कृष्ण हरे कृष्ण कृष्ण नमः परम ऋषिभ्यो नमः परम ऋषिभ्यां हरि ओम अंतरायति मिरूपशान्तये शांतपावनमचिन्त्य वैभवं तं नरं वपुषि कुञ्जरं मुखे मन्महे किमपि तुन्तिलं महाहम् गुरुर्ब्रह्मा गुरुर्विष्णुः गुरुर्देवो महेश्वरः गुरुस्साक्षात् परं ब्रह्म तस्मै श्रीगुरवे नमः ईश्वरो गुरुरात्मेति मूर्तिभेदविभागिने व्योमवद्व्याप्तदेहाय दक्षिणामूर्तये नमः यस्यान्तन्नादिमध्यं न हि करचरणं नाम गोत्रं न सूत्रं नो जातिर्नैव वर्णा न भवति पुरुषो नानपुंसं न च स्त्री नाकारं नैव कारं न हि जनिमरणं नास्ति पुण्यं न पापं तत्त्वं नो तत्त्वमेकं सहजसमरसं सद्गुरुं तं नमामि सदाशिवसमारम्भां शङ्कराचार्यमध्यमाम् अस्मदाचार्यपर्यन्तां वन्दे गुरुपरम्पराम् मौनव्याख्या प्रकटितपरब्रह्मतत्त्वं युवानं वर्षिष्ठान्तेव सदृशिगणैरावृतं ब्रह्मनिष्ठैः आचार्येन्द्रं करकलितचन्मुद्रमानन्दमूर्तिं स्वात्मा रामं मुदितवदनं दक्षिणामूर्तिमीडे वेदान्तार्थविभासकायेतये शान्ताय सन्न्यासिने नानावादिनगेन्द्रसङ्घपवये योगीन्द्रवन्द्याय च मोहध्वान्तदिवाकराय भगवत्पादाभिधां बिभ्रते तस्मै भाष्यकृते नमोऽस्तु सततं पूर्णाय बोधात्मने अपारसच्चित्सुखवारिराशेः यस्योर्मिमात्रं भुवनं समस्तम् गुहाहितं तं रमणं गभीरं चिन्ताविहीनं हृदि चिन्तयामि देहं मृण्मयवज्जडात्मकमहं बुद्धिर्न तस्यास्त्यतो नाहं तत्तदभावसुप्तिसमये सिद्धात्मसद्भावतः कोऽहं भावयुतः कुतो वरधिया दृष्ट्वात्मनिष्ठात्मनां सोऽहं स्फूर्तितया अरुणाचलशिवः पूर्णो विभाति स्वयम् करुणापूर्णसुधाब्धे कबलितघनविश्वरूप किरणावल्या अरुणाचलपरमात्मन् अरुणो भव चित्तकञ्जसुविकासाय त्वयि अरुणाचलसर्वं भूत्वा स्थित्वा प्रलीनमेतच्छित्रं हृद्यहमित्यात्मतया नृत्यसि भोः ते वदन्ति हृदयं नाम अहमिति कुत आयातीत्यन्विष्यान्तः प्रविष्टयात्यमलधिया अवगम्य स्वं रूपं शाम्यत्यरुणाचलत्वयि नदीवाब्धौ त्यक्त्वा विषयं बाह्यं रुद्धप्राणेन रुद्धमनसान्तस्त्वां ध्यायन् पश्यति योगी दीधितिम् अरुणाचलत्वयि महीयं ते त्वय्यर्पितमनसा त्वां पश्यन् सर्वं तवाकृतितयां सततं भजते अनन्यप्रीत्या स जयत्यरुणाचलत्वयि सुखे मग्नः शोणप्रभं सोमकलावतंसं पाणिस्फुरत्पञ्चशरेक्षुचापं प्राणप्रियं नौमि विनाकपाणेः कोणत्रयस्थं कुलदैवतं नः नमामि यामिनीनाथलेखालङ्कृतकुन्तलां भवानीं भवसन्तापनिर्वापणसुधानदीं चूडोत्तंसितचन्द्रचारुकलिकां चञ्जच्छिकाभास्वरो लीलादग्धविलोलकामशलभश्रेयोदशाग्रे स्फुरन् अन्तःस्फूर्जतपारमोहतिमिरप्राग्भारमुच्छाडयन् चेतःसद्मनियोगिनां विजयते ज्ञानप्रदीपो हरः शारदा शारदाम्भोजवदनावदनाम्बुजे सर्वदा सर्वदास्माकं सन्निधिः सन्निधिं क्रियात् राकाचन्द्रसमानकान्तिवदनां
नाकादिराजस्तुताम् मूकानामपि कुर्वती सुरधुनीनिका शवग्वैभवम् श्रीकाञ्चीनगरी विहाररसिकाम् शोकापहन्त्री सताम् एका पुण्यपरम्परा पशुपतेः आकारिणी राजते योऽन्तः प्रविश्य मम वाचमिमाम् प्रसुप्ताम् सञ्जीवयत्यखिलशक्तिधरस्वधाम्नाम् अन्यांश हस्तचरणश्रवणत्वगादीन् प्राणान्नमो भगवते पुरुषाय तुभ्यम् हरिः ओम् सर्वत्र गोविन्दनाम सङ्कीर्तनम् जानकीकान्तस्मरणम् हर नमः पार्वतीपतये जन्माद्यस्य यतोऽन्वयादितरतश्च अर्थेष्वभिज्ञस्वराट् तेने ब्रह्महृदाय आदिकवये मुह्यन्ति यत्सूरयः तेजो वारिमृदाम् यथा विनिमयो यत्र त्रिसर्गो मृषाम् धाम्ना स्वेन सदा निरस्तकुहकम् सत्यम् परम् धीमहि कस्मै येन विभासितो यमतुलो ज्ञानः प्रदीपः पुराम् तद्रूपेण च नारदाय मुनये कृष्णाय तद्रूपिणाम् योगीन्द्राय तदात्मनाथ भगवद्राताय कारुण्यतः तच्छुद्धम् विमलम् विशोकममृतम् सत्यम् परम् धीमहि निगमकल्पदरोर्गलितम् फलम् शुकमुखादमृतद्रवसंयुतम् पिबद भागवतम् रसम् आलयम् मुहुरहो रसिकाः भुवि भावुकाः यम् प्रव्रजन्तमनुपेतमपेतकृत्यम् द्वैपायनो विरहकातर आजुहाव पुत्रेति तन्मयतया तरवोऽभिनेदुहूतम् सर्वभूतहृदयम् मुनिमानतोऽस्मि यस्वानुभावमखिलश्रुतिसारमेकम् अध्यात्मदीपम् अतितितीर्षदाम् तमोऽन्धम् संसारिणाम् करुणयाः पुराणगुह्यम् तम् व्याससूनुमुपयामि गुरुम् मुनीनाम् सच्चिदानन्दरूपाय विश्वोत्पत्यादिहेतवे तापत्रय विनाशाय श्रीकृष्णाय वयम् नुमः कृष्णाय वासुदेवाय हरये परमात्मने प्रणतक्लेशनाशाय गोविन्दाय नमो नमः नमः पङ्कजनाभाय नमः पङ्कजमालिने नमः पङ्कजनेत्राय नमस्ते पङ्कजाङ्घ्रये पीताम्बरम् करविराजितशङ्खचक्रकौमोदगी सरसिजम् करुणासमुद्रम् राधासहायमतिसुन्दरमन्दहासम् वातालये शमनिशम् हृदि भावयामि त्यक्त्वा सुदुस्त्यज सुरेप्सितराज्यलक्ष्मीम् धर्मिष्ट आर्यवजसा यदगाद् अरण्यम् मायामृगम् दैतयेप्सितमन्वधावद्वन्दे महापुरुषते चरणारविन्दम् ध्येयम् सदा परिभवग्नमभीष्टदोऽहम् तीर्थास्पदम् शिवविरिञ्जिनुतम् शरण्यम् भृत्यार्तिहम् प्रणतपालभवाब्धिपोतम् वन्दे महापुरुषते चरणारविन्दम् याम् याम् दिशम् भजति किम् पुरुषाख्यवर्षे संसेवितो हनुमता दृढभक्तिभाजाम् सीताभिराम परमाद्भुतरूपशाली रामात्मकः परिलशम् परिपाहि विष्णु सत्यव्रतम् सत्यपरम् त्रिसत्यम् सत्यस्य योनिम् निहितम् च सत्ये सत्यस्य सत्यम् ऋतसत्यनेत्रम् सत्यात्मकम् त्वाम् शरणम् प्रपन्नाः श्रीमद्भागवतत्र दशमस्कन्धत्र निरोधस्कन्धम् എന്നാണ് പേര് നിരോധം എന്ന് വെച്ചാൽ സാധാരണയായിട്ട് അർത്ഥാക്കുന്നത് യോഗശ്ചിത്തവൃത്തി നിരോധ ചിത്തവൃത്തികളെ നിരുദ്ധമാക്കുന്നത് നിശ്ചലമാക്കുന്നത് യോഗമാണ് യോഗത്തിന് നിരോധം എന്ന് പേര് ചിത്തവൃത്തികള് നിരുദ്ധമാവുമ്പോൾ ഉറക്കത്തിലും ആവണുണ്ടല്ലോ എന്നുവെച്ചാൽ ഉറക്കത്തില്
ചിത്തവൃത്തികൾ നിരുദ്ധമാവണമെങ്കിലും നമുക്ക് ജാഗ്രതയില്ല, അവബോധമില്ല. പക്ഷേ ചിത്തവൃത്തി ബോധപൂർവം നിരുദ്ധമാവുമ്പോൾ തദാ ദ്രഷ്ടുഹു സ്വരൂപേ അവസ്ഥാനം എന്ന് പതഞ്ജലി പറഞ്ഞു. താൻ തന്നിലിരിക്കണു എന്നാണ്. ഈ ചിത്തവൃത്തികൾ വരുമ്പോ നമ്മൾ നമ്മളല്ലാതെ എന്തൊക്കെ ചിത്തവൃത്തികൾ വരുന്നു അതുമായി താതാത്മ്യം പ്രാപിച്ചു പോകും. ചിത്തവൃത്തികള് നിരുദ്ധമാവുമ്പോ ചിത്തവൃത്തികളുടെ കലർപ്പില്ലാതെ ശുദ്ധമായി നമ്മളുടെ സ്വരൂപം ചിത്ത് പ്രകാശിക്കണം. അതുകൊണ്ട് ചിത്തവൃത്തി നിരോധത്തിനെ യോഗം നിരോധം എന്ന് പറയണം. നാരദ ഭഗവാൻ ഭക്തിസൂത്രത്തിൽ ഒരു വ്യാഖ്യാനം കൊടുത്തു, ലോകവേദ വ്യാപാരന്യാസ നിരോധസ്തു ലോകവേദ വ്യാപാരന്യാസ. ലൗകികമായ വ്യാപാരവും പോയി, വൈദികമായ വ്യാപാരവും വിട്ടുപോയി. എങ്ങനെ വിട്ടുപോയി എന്ന് വെച്ചാൽ, ഭഗവത് അനുഭവം കൊണ്ട് കർത്തൃത്വം പോയി, ഭോക്തൃത്വവും പോയി. അപ്പൊ ലൗകിക വ്യാപാരവും പോയി, വൈദിക വ്യാപാരവും പോയി. പുരഞ്ജനോപാഖ്യാനത്തിൽ പറയുന്നുണ്ട്, ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവുമ്പോ സജഹാതി മതിം ലോകേ വേദേച്ച പരിനിഷ്ഠിതാം. ലൗകികം വൈദികം ഒക്കെ വിട്ടുപോകുന്നു. അങ്ങനെയുള്ള ഈ നിരോധസ്കന്ധത്തില് ഭഗവത് കഥ പറഞ്ഞു, കൃഷ്ണകഥ പറഞ്ഞു. പൂർവാർദ്ധത്തിലും കൃഷ്ണകഥ കൊണ്ട് നമ്മളുടെ ബുദ്ധിയെ ലൗകിക വിഷയങ്ങളിൽ നിന്നും ഗ്രഹിച്ചു. കൊട്ടിയും പുള്ളും കളിക്കുന്ന പോലെ, പുള്ള ആദ്യം നിലത്ത് വെച്ചൊരു അടി കൊടുത്താൽ അല്പം ഒന്ന് പൊന്തും, പിന്നെ ഒരു അടി കൊടുത്താൽ നേരെ മേലെ പോയിക്കൊള്ളും. അതുപോലെ ലൗകിക വ്യാപാരത്തിലിരിക്കുന്ന മനസ്സിനെ പതുക്കെ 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 മതിർഗൃഹീത ഭഗവത് കഥാസു, പതുക്കെ ഭഗവത് കഥകളിലേക്ക് ആകർഷിച്ചു. അങ്ങനെ ആകൃഷ്ടമായ ചിത്തത്തിനെ ഇനിയിപ്പോ പതുക്കെ നമ്മളുടെ സ്വരൂപത്തില്, നമ്മൾ വാസ്തവത്തിൽ എന്താണോ അതില് ഇരുത്തുക എന്നുള്ളതാണ് ഇനി അടുത്ത പടി. മുക്തിർ ഹിത്വ അന്യഥാഭാവം സ്വരൂപേണ വ്യവസ്ഥിതി. ഞാൻ യഥാർത്ഥത്തിൽ എന്താണോ, എന്റെ സ്വരൂപം എന്താണോ, അതിനെ എനിക്ക് പ്രകാശിപ്പിച്ചു തരിക എന്നുള്ളതാണ് സർവശാസ്ത്രങ്ങളുടെയും പ്രയോജനം. ബഹിർമുഖമായ മനസ്സിനെ പതുക്കെ ഉള്ളിലേക്ക് തിരിച്ചുവിട്ട് അന്തർമുഖമായ മനസ്സിന് ആത്മജ്ഞാനം ഉണ്ടാക്കുക എന്നുള്ളതാണ് സകല ശാസ്ത്രങ്ങളുടെയും ലക്ഷ്യം പ്രയോജനം. ശാസ്ത്രങ്ങളുടെ ലക്ഷ്യം ഇതാണ് എന്ന് അറിയണം. അറിഞ്ഞിട്ടില്ലെങ്കിൽ അന്ധന് കാട്ടിയ കണ്ണാടി പോലെ ആയിത്തീരും. ശാസ്ത്രങ്ങൾക്ക് മുഴുവൻ ലക്ഷ്യം ആത്മജ്ഞാനാണ്. തന്റെ യഥാർത്ഥ സ്വരൂപം എന്താണ് എന്നറിയുക, അറിഞ്ഞാ പോരാ, അതിനെ ആശ്രയിക്കുക. അതാണ് ദശമലക്ഷണമായിട്ട് പറഞ്ഞത്. ആശ്രയിക്കണം, ആശ്രയം, എന്തെങ്കിലും ഒരു പിടി വേണം. ഇപ്പൊ നമ്മള് അസത്തിനെ ആശ്രയിച്ചു കൊണ്ടാണ് ഇരിക്കുന്നത്. അതാണ് സദാ സമുദ്വിഗ്നധിയാം അസദ്ഗ്രഹാത്ത് എന്ന് പ്രഹ്ലാദൻ ഹിരണ്യകശിപുവിനോട് പറഞ്ഞു. പണം, വസ്തുക്കള്, കർമ്മങ്ങള്, ശരീരം, ഇതൊക്കെ ആശ്രയിക്കുമ്പോ എപ്പോഴും ടെൻഷൻ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. കാരണം ഇതൊക്കെ എന്ന് വേണമെങ്കിലും നമ്മളെ വിട്ടുപോവാം, ആശ്രയിക്കാൻ കൊള്ളില്ല. എത്ര കണ്ട് ബലമായി നമ്മൾ പിടിക്കുന്നു അന്യവസ്തുക്കളെ, അത്ര കണ്ടത് എപ്പോഴെങ്കിലുമൊക്കെ ദുഃഖം തന്ന് വിട്ടുപോകും, എല്ലാം വിട്ടുപോകും. ബ്രഹ്മതം പരാദാദ്യ ആത്മനഃ അന്യത്ര ബ്രഹ്മവേദ, ക്ഷത്രം തം പരാദാദ്യ ആത്മനഃ അന്യത്ര ക്ഷത്രം വേദ. ശ്രുതി പറഞ്ഞു, എന്തൊക്കെ നിങ്ങൾ ആത്മാവിൽ നിന്ന് അന്യമായി പിടിക്കണോ അതൊക്കെ എന്നെങ്കിലും ഒരു ദിവസം വിട്ടുപോകും. അത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ പേടിയുണ്ട്, ഉള്ളില് ഭയമുണ്ട്. നമ്മൾ ആശ്രയിക്കുന്ന വസ്തുക്കളൊക്കെ എന്തെങ്കിലുമൊക്കെ വിട്ടുപോകുമെന്നറിയാം. നമ്മൾക്ക് ഇഷ്ടപ്പെട്ടവരുടെ വിയോഗം ഉണ്ടാവും. ബുദ്ധന്റെ അടുത്ത് ചോദിച്ചു, എന്തിനാ ഒക്കെ വിട്ടുപോയത്? സുഖമായിട്ട് രാജാവായിട്ട് ഇരുന്നൂടെ? എന്തിനീ തപസ് ചെയ്യലും മുട്ടയടിക്കലും കാട്ടിൽ പോയിരിക്കലും ഒക്കെ എന്തിനാ? അപ്പൊ ബുദ്ധൻ പറഞ്ഞു, എനിക്കതാണ് ഇഷ്ടം, സുഖിക്കലാണ് ഇഷ്ടം, പക്ഷെ സാധിച്ചില്ല. എതി ജന്മ ജരാ മരണം ന ഭവേത്, എതി ച ഇഷ്ടവിയോഗ ഭയം ന ഭവേത്, എതി സർവം അനിത്യമിതം ന ഭവേത്, ഇഹ ജന്മനി കസ്യ രതിർ ന ഭവേത്.
ഇവിടെ ജനിക്കുക, വാർദ്ധക്യം വരിക, വ്യാധിഗ്രസ്തനാവുക, മരിക്കുക എന്നുള്ള ദോഷമൊക്കെ ഈ ശരീരത്തിന്റെ കൂടെ പിറപ്പാണ്. ശരീരത്തിന് തന്നെ മറ്റൊരു പേരാണ് വിനാശം എന്നുള്ളത്. അത് എല്ലാവർക്കും അറിയണത് കൊണ്ട് നമ്മളെക്കുറിച്ചും നമ്മൾ ആരെ ആരെ ആശ്രയിച്ചിരിക്കണോ അവരെക്കുറിച്ചും ഒക്കെ നമുക്ക് എപ്പോഴും ഒരു സമുദ്വേഗം ഉള്ളിലുണ്ട്, ഒരു ഭയം ഉള്ളിലുണ്ട്, ഒരു പേടി ഉള്ളിലുണ്ട്. ആ പേടിക്ക് എവിടെയെങ്കിലുമൊക്കെ മരുന്ന് കിട്ടുമോ എന്ന് പറഞ്ഞാണ് നമ്മൾ അലഞ്ഞു നടക്കുന്നത്. അതിന് വല്ല മരുന്നുണ്ടോ, എവിടെയാ മരുന്ന് കിട്ടുക എന്ന് പറഞ്ഞാണ് വാസ്തവത്തിൽ നമ്മൾ ഗൗരവമായി ചിന്തിച്ചിട്ടുള്ളവർ അന്വേഷിക്കണത്, സീരിയസ് ആയിട്ട്. അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് പറയണത് പേടിക്കണ്ട കേട്ടോ എന്നാണ്. മാ ഭൈഷ്ഠവിദ്വൻ തവ നാസ്തി അപായ എന്ന് പറയാൻ ഒരു ഗുരു വേണം. പേടിക്കണ്ട, തനിക്ക് ഒരു അപായവും ഇല്ല. പരീക്ഷത്തിനോട് ശ്രീ സുഖബ്രഹ്മ മഹർഷി പറഞ്ഞു, ഭാഗവതം മുഴുവൻ പറഞ്ഞു കൊടുത്തു, പറഞ്ഞു, രാജൻ നീ മരിക്കാൻ പോണു എന്നുള്ളത് വെറും ഭ്രമമാണ്. ത്വം തു രാജൻ മരിഷ്യേതി പശുബുദ്ധിമിമാം ജഹി. അത് പറഞ്ഞപ്പോ എന്നാലും പാമ്പ് കടിക്കാൻ പോകുന്നുണ്ടല്ലോ എന്ന് പരീക്ഷിത്ത് പേടിച്ചില്ല. പരീക്ഷിത്ത് പറഞ്ഞു, സിദ്ധോസ്മി അനുഗ്രഹീതോസ്മി അഭയം ദർശിതം ത്വയ. ഭയമില്ലാത്ത പദത്തിനെ അവിടുന്ന് എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു. അജ്ഞാനം വിട്ടുപോയിരിക്കുന്നു. അജ്ഞാനം ച നിരസ്തമ്മേ ജ്ഞാന വിജ്ഞാന നിഷ്ഠയ ഭവതാ ദർശിതം ക്ഷേമം പരം ഭഗവത പദം. പരമക്ഷേമമായ പദത്തിനെ എന്നിൽ തന്നെ എന്റെ സ്വരൂപമായിട്ട് അവിടുന്ന് എനിക്ക് കാണിച്ചു തന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോ നമുക്കൊക്കെ ഈ മുമ്പ് ഈ ഭയം, രണ്ടാമത് പരീക്ഷത്തിന്റെ ഈ സ്റ്റേറ്റ്മെന്റ്, ഇങ്ങനെ ഒരു പദവിയുണ്ട്, ഭയത്തിനെ കടക്കുക എന്നൊരു കാര്യമുണ്ട് എന്ന് നമ്മൾ മുമ്പിൽ കണ്ടാൽ നമ്മളുടെ ജിജ്ഞാസ വളരെ ഗൗരവമുള്ളതായിട്ട് തീരും. ഭാഗവത ശ്രവണം വളരെ ഗൗരവമുള്ളതായിട്ട് തീരും. അല്ലെങ്കിൽ ഈ ഭാഗവതം എന്തിനാ ഈ മരണ ഭയത്തോടുകൂടെ തുടങ്ങണത്? ഒരു ശാപം. മഹാരാഷ്ട്രത്തില് ഏകനാഥൻ എന്ന് പറഞ്ഞൊരു മഹാത്മാവ് ഉണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, ഈ ശൃംഗി ശപിക്കുകയല്ല ചെയ്തത്, ആ ബ്രാഹ്മണന്റെ മഹിമ ശാപം ബ്രഹ്മജ്ഞാനത്തിന് ശാപം കൊടുത്തു എന്നാണ്. ബ്രഹ്മജ്ഞാനത്തിനെ ശാപമായിട്ട് കൊടുത്തു. ആ ശാപം അല്ലെങ്കിൽ പരീക്ഷിച്ച് ബ്രഹ്മജ്ഞാനത്തിന് വരുമോ? മരണം ഏതോ വരാൻ പോകുന്നു, അത് ശാപരൂപത്തിൽ അങ്ങോട്ട് മുൻകൂട്ടി അങ്ങോട്ട് പറഞ്ഞു, അത്രയേ ഉള്ളൂ. അപ്പോ പരീക്ഷത്തിന് പതുക്കെ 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 പറഞ്ഞു കൊടുത്തു കൊണ്ടുവന്ന് ദശമത്തിലെ കൃഷ്ണകഥ ചോദിച്ചു. കൃഷ്ണകഥയും പറഞ്ഞു. കൃഷ്ണകഥ ചോദിക്കുമ്പോ തന്നെ പരീക്ഷത്തിനോട് ഏത് കൃഷ്ണന്റെ കഥയാ പറയണ്ടേ എന്ന് ചോദിച്ചു. അപ്പൊ ആദ്യമൊക്കെ പറഞ്ഞു, എന്റെ മുത്തശ്ശൻ അർജുനന് സാരഥിയായി നിന്ന കൃഷ്ണൻ എന്ന് പറഞ്ഞു. അപ്പോഴും ശ്രീ സുഖബ്രഹ്മ മഹർഷിക്ക് പോരാ. പിന്നെയും ചോദിച്ചു, പിന്നെ ആരാ? അർജുനനെ കണ്ടിട്ടുള്ളൂ, തനിക്ക് അനുഭവമല്ലേ. അമ്മയുടെ ഗർഭത്ത് കിടക്കുമ്പോ എന്റെ അമ്മയുടെ മുഖം കാണുന്നതിന് മുമ്പ് ഞാൻ ഏത് കൃഷ്ണനെ കണ്ടു? ആ കൃഷ്ണൻ. ദ്രൗണ്യസ്ത്ര വിപ്ലുഷ്ടമിതം മദംഗം സന്താന ബീജം കുരു പാണ്ഡവാനം ജുഗോപകുക്ഷിംഗത ആത്തചക്രഹാം മാതുശ്യമേയ ശരണം ഗതായാഹാം. എന്റെ അമ്മ ശരണാഗതി ചെയ്തപ്പോ ഉത്തര, ഗർഭത്തിൽ കിടക്കുമ്പോ ഏതൊരു ഭഗവാന്റെ ദർശനം എനിക്ക് കിട്ടിയോ ആ കൃഷ്ണന്റെ കഥ പറയൂ. അപ്പോഴും പോരാ. എന്താന്ന് വെച്ചാൽ ഏഴാമത്തെ ദിവസം മരണം മുമ്പിൽ കണ്ടു നിൽക്കുന്ന ആള് ഇപ്പൊ കഥ കേട്ടാ പോരാ. അതിലും കൂടുതൽ ഗൗരവമായ എന്തോ ഒരു ചോദ്യം പരീക്ഷിച്ച് ചോദിക്കണമെന്ന് ശ്രീ സുഖബ്രഹ്മ മഹർഷി പ്രതീക്ഷിച്ചതാണ്. അപ്പോഴാണ് പറഞ്ഞത്, വീര്യാണി തസ്യാഖില ദേഹഭാജാം അന്തർബഹി പൂരുഷകാലരൂപൈ പ്രയച്ഛതോ മൃത്യുമുതാമൃതം ചേ മായാ മനുഷ്യസ്യ വദസ്വ വിദ്വൻ. പുറമേക്ക് മനസ്സ് ബഹിർമുഖമായാല് മൃത്യു, എവിടെ നോക്കിയാലും മൃത്യുവാണ്. അതേ മനസ്സ് അന്തർമുഖമായാല് അമൃതം. ബഹിർമുഖമായ ചിത്തത്തിന് മൃത്യുവാണ് ഫലം. അന്തർമുഖമാവുക എന്ന് വെച്ചാൽ എന്താ, ഉള്ളിൽ എന്തെങ്കിലും നോക്കിയിരിക്കുക എന്നർത്ഥമല്ല. ഈ ശരീരം ഞാനല്ല, മനസ്സ് ഞാനല്ല, ബുദ്ധി ഞാനല്ല, അഹങ്കാരം ഞാനല്ല എന്ന് ഇത് ഞാനല്ലെന്ന് അറിയുകയും ഞാൻ നിത്യശുദ്ധ ബുദ്ധമുക്ത സ്വഭാവമായ പൂർണ്ണവസ്തുവാണെന്നും എനിക്ക് പരിധിയില്ലെന്നും ശരീരാദികൾ എനിക്ക് ഇല്ലെന്നും
ഞാൻ അഖണ്ഡമായ പൂർണ്ണ വസ്തുവാണെന്നുള്ള അനുഭവം ഉണ്ടാവലാണ് അന്തർമുഖത. ഇത് ഉണ്ടാവാനായിട്ട് കൃഷ്ണകഥ പറഞ്ഞു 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 പറഞ്ഞ് പരീക്ഷത്തിനെ രസിപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ് ശ്രീ സുഖബ്രഹ്മ മഹർഷി. അപ്പോ 87-ാമത്തെ അധ്യായത്തില് പരീക്ഷിത് ഒരു കാര്യമായിട്ടൊരു ചോദ്യം ചോദിച്ചു. എന്താ ചോദ്യം എന്ന് വെച്ചാൽ, ഉപനിഷത് മഹാവാക്യ ശ്രവണം കൊണ്ട് ഒരാൾക്ക് ജ്ഞാനുണ്ടാവും എന്നാണ് വേദാന്തികൾ പറയണത്. അതെങ്ങനെ സാധിക്കും എന്ന്? സാധാരണ നമ്മൾ എന്തെങ്കിലുമൊക്കെ സാധന ചെയ്ത് എന്തെങ്കിലുമൊക്കെ പ്രവർത്തിച്ചിട്ടാണ് നമുക്ക് വലതും കിട്ടുക. ലോകത്തിൽ അങ്ങനെയാണ്, പ്രവർത്തിക്കാതെ ഒന്നും കിട്ടില്ല. എന്തെങ്കിലുമൊക്കെ ചെയ്യുക, നേടുക, ചെയ്യുക, നേടുക, ഇതാണ് നമ്മളുടെ പ്രക്രിയ. ഇതേ ബുദ്ധിയാണ് നമ്മൾ അധ്യാത്മത്തിലേക്ക് വരുമ്പോഴും കൊണ്ടുവരുന്നത്. എന്നിട്ട് ഞാൻ എന്ത് ചെയ്യണം എന്ന് ചോദിക്കുകയാണ്, ഭഗവാനെ പ്രാപിക്കാൻ എന്ത് ചെയ്യണം? അപ്പോഴാണ് പല സാധനകളും പല അനുഷ്ഠാനങ്ങളും യോഗങ്ങളും ഒക്കെ പറഞ്ഞു കൊടുത്തു. എല്ലാം പറഞ്ഞു കൊടുത്തിട്ട് ഉദ്ധവൻ പറഞ്ഞു, ഇനി ഇതൊന്നും എൻ്റെ അടുത്ത് പറയരുത് കേട്ടോ ഭഗവാനെ. എന്താന്ന് വെച്ചാൽ, പ്രായശ പുണ്ഡരീകാക്ഷ യോഗിനോ യുഞ്ചതോ മനഃ വിഷീദന്തി അസമാധാനാൻ മനോനിഗ്രഹ കർഷിത. പല സാധനകൾ ചെയ്തിട്ട് അവസാനം ഈ സാധനകൾ തന്നെ ഒരു വേദനയായിട്ടാവണതാണോ ഞാൻ കാണുന്നത്? അല്ലാതെ വസ്തു കിട്ടണില്ല. എങ്ങനെയാ കിട്ടുക എന്ന് ഈ സ്റ്റേറ്റിലേക്ക് വരുമ്പോഴാണ്, ആ അവസ്ഥയിലേക്ക് വരുമ്പോൾ നമുക്ക് എപ്പോഴാണോ നമ്മളുടെ കർത്തൃത്വത്തിലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലുമുള്ള വിശ്വാസം പോയിട്ട് ഗുരുവാക്യത്തിലോ ശാസ്ത്രവാക്യത്തിലോ വിശ്വാസം ജനിക്കുന്നത്, അപ്പോ വളരെ എളുപ്പമാണ്. ആ സ്റ്റേറ്റ് വരെ നമ്മൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണത് ചുമ്മാ ഇരിക്കൂ എന്നാണ്. തൂഷ്ണീം ഭവേത് നിജസുഖാനുഭവോ നിരീഹ. ചുമ്മാ ഇരിക്കും. ചുമ്മാ ഇരിക്കൂ എന്ന് വെച്ചാൽ എന്താ? മൂക്കത്ത് വെച്ച കണ്ണട സർവത്ര അന്വേഷിക്കണം. കണ്ണട എവിടെ, കണ്ണട എവിടെ, പലരിടത്തും ചോദിച്ചു. ഇയാളുടെ മുഖം നോക്കാത്ത ആളുകളൊക്കെ പല സ്ഥലങ്ങളും പറഞ്ഞു കൊടുത്തു, അവിടെ അന്വേഷിക്കൂ, ഇവിടെ അന്വേഷിക്കൂ എന്നൊക്കെ പറഞ്ഞു. അവസാനം ഒരാൾ പറഞ്ഞു, മൂക്കത്ത് കണ്ണട വെച്ചിട്ടല്ലേ തരേണത്. തൊട്ടു നോക്കിയാൽ കണ്ണട എവിടെയുണ്ട്? കണ്ണടയുടെ ഉള്ളിൽ കൂടെയാണ് കണ്ണട തിരഞ്ഞത് അല്ലേ. അതേപോലെ നമ്മള് പരമസത്യത്തിനെ അന്വേഷിക്കണതും ഭഗവാനെ അന്വേഷിക്കണതും സ്വയമേവ ആ അനുഭവത്തിൽ ഇരുന്നു കൊണ്ട് ശ്രദ്ധിക്കാതെ അസ്മൃത കണ്ഠമണി എന്നിവിടെ പറയാമോ, മറന്നുപോയി കഴുത്തിലിട്ടിരിക്കുന്ന മാലയെ അന്വേഷിക്കുന്ന പോലെ അന്വേഷിക്കുകയാണ്. ഈ അന്വേഷണമാണ് അജ്ഞാനം എന്ന് പറയുന്നത്. ഒരു ആവരണം ഉള്ളിൽ കയറിയിരിക്കണു. നമ്മൾക്ക് നമ്മളെ തന്നെ ശ്രദ്ധിക്കാൻ വയ്യ. പുറമേക്കുള്ള വസ്തുക്കളെയൊക്കെ ശ്രദ്ധിക്കുന്നത് എളുപ്പമാണ്. ആ പുറമേക്കുള്ള ശ്രദ്ധയെ ഏതോ കൗശലം മൂലം നമ്മൾക്ക് നേരെ തിരിക്കുമ്പോൾ, നമ്മളെ തന്നെ ശ്രദ്ധിക്കുമ്പോൾ ആദ്യം നമ്മളുടെ ഉള്ളിലൊരു അനുഭവം ഉണ്ടാവണം. അതെങ്ങനെയാന്ന് വെച്ചാൽ, കുടത്തിന്റെ ഉള്ളിൽ ഒരു ദ്വാരം ഇട്ടിട്ട് ആകാശത്തിന് നേരെ പിടിച്ചിട്ട് ആകാശം എവിടെ എന്ന് ചോദിച്ചാ കുടത്തിന്റെ ഉള്ളിൽ കാണിച്ചു കൊടുത്തിട്ട് ഇതോ ഇതാ ആകാശം എന്ന്. ആകാശം കുടത്തിന്റെ ഉള്ളിലാണെന്നുള്ള പോലെ ഒരു തോന്നൽ അല്ലേ. വാസ്തവത്തിൽ ആ ആകാശം കുടത്തിന്റെ ഉള്ളിലല്ല, ആകാശത്തിലാണ് കുടം. ആകാശമേ ഉള്ളൂ, കുടമില്ലെന്ന് പറയണം. ഇതുപോലെ നമുക്ക് അകമയ്ക്ക് ഗുരുവാക്യം കൊണ്ട് ആദ്യം ഒരു അനുഭവം ഉണ്ടാവുകയും പിന്നീട് ശരീരാദികൾ നമ്മളിൽ ഇല്ലെന്നും നമ്മൾ നിത്യമുക്തരാണെന്നും ഉള്ള അനുഭവം ഉണ്ടാവുകയും ചെയ്യും. ഈ അനുഭവത്തിന് ഉപനിഷത്ത് വേദവാക്യങ്ങൾ കൊണ്ട് അറിയാൻ സാധിക്കുമെന്ന് പറയുമ്പോൾ പരീക്ഷത്ത് ചോദിക്കുക, അതെങ്ങനെ സാധിക്കും? ബ്രഹ്മൻ ബ്രഹ്മണി അനിർദേശ്യേ നിർഗുണേ ഗുണവൃത്തയഹം കഥം ചരന്തി ശ്രുതയഹം സാക്ഷാത് സദസതഃ പരേം. ഹേ ബ്രഹ്മന്, നിർഗുണമായ ബ്രഹ്മത്തില് നമുക്ക് നിർഗുണമായ ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ഉടനെ തോന്നണത് ആളുകൾക്ക് ഗുണമില്ലാത്തത് എന്നാണ് ഒരു ഭ്രമം വരുന്നത്. സത്വഗുണം രജോഗുണം തമോ ഗുണം എന്ന മൂന്നിന്റെയും ബാധയില്ലാത്തതും കേവല ചിത് സ്വരൂപമായിട്ടുള്ളതും എന്നർത്ഥം. അതില് ഇന്നതെന്ന് പറയാൻ സാധിക്കാത്തതായ ആ വസ്തുവിൽ, വായു കൊണ്ട് പറഞ്ഞറിയിക്കാൻ വയ്യെന്ന് പറയപ്പെടുന്ന വസ്തുവില് ശ്രുതികൾ എങ്ങനെ ചരിക്കുന്നു, എങ്ങനെ സഞ്ചരിക്കുന്നു?
അപ്പോഴാണ് ശ്രീ ശുഖബ്രഹ്മ മഹർഷി പരീക്ഷിച്ച് വളരെ ഗൗരവമേറിയ ഒരു ചോദ്യം ചോദിച്ചു. അതിനുള്ള ഉത്തരമാണ് പറയണത്, നമുക്ക് ബുദ്ധി, മനസ്സ്, പ്രാണൻ ഇതൊക്കെ ഉണ്ട്, ഇന്ദ്രിയങ്ങളും ഒക്കെ ഉണ്ട്. ഇതുകൊണ്ടാണ് നമ്മൾ പ്രപഞ്ചത്തിനെ കാണുന്നത്, ലോകത്തിനെ അറിയണത്. ശരീരത്തിൽ ഇരുന്നുകൊണ്ട് കണ്ണുകൊണ്ട് കാണുന്നു, ചെവി കൊണ്ട് കേൾക്കുന്നു, മൂക്കുകൊണ്ട് മണക്കുന്നു, നാവുകൊണ്ട് രുചിക്കുന്നു, തൊക്കുകൊണ്ട് സ്പർശിക്കുന്നു. ഇതാണ് നമ്മളുടെ പ്രപഞ്ചാനുഭവം, ലോകം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ആറാമതൊരു ഇന്ദ്രിയം ഉണ്ടെങ്കിൽ നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ കാണും. മൂന്ന് ഇന്ദ്രിയങ്ങളെ ഉള്ളൂ എങ്കിൽ വേറെ എന്തെങ്കിലും നമ്മളുടെ പ്രപഞ്ചാനുഭവം കുറയാണ്. ഇന്ദ്രിയങ്ങൾ കൊണ്ട് നമുക്ക് ലോകത്തിനെ കാണപ്പെടുന്നു, ഇന്ദ്രിയങ്ങൾ അതിനെ കൊള്ളുകയുള്ളൂ എന്നാണ്. മാത്രാർത്ഥം ച ഭവാർത്ഥം ച, ഇന്ദ്രിയങ്ങൾ കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ ആത്മാവിനെ അറിയാൻ ഒക്കില്ലേ എന്ന് വെച്ചാൽ, ആത്മനെ അകൽപ്പനായ ച, ഇതൊക്കെ എപ്പോ അടങ്ങുന്നുവോ അപ്പോഴാണ് നമുക്ക് ആത്മാനുഭവം ഉണ്ടാവണത്. യഥാ പഞ്ചാവതിഷ്ഠന്തെ ജ്ഞാനാനി മനസാ സഹ ബുദ്ധിശ്ശന വിചേഷ്ടതേ താമാഹു പരമാം ഗതിം. ഇന്ദ്രിയങ്ങളും മനസ്സും ഒക്കെ പുറമേക്ക് പോകുമ്പോ ലോകത്തിനെ അറിയണം. അതൊക്കെ എപ്പ അടങ്ങണോ അപ്പോഴേ നമുക്ക് സ്വരൂപജ്ഞാനം ഉണ്ടാവുള്ളൂ. ഇതിനെക്കുറിച്ച് പണ്ട് ശ്വേതദ്വീപത്തില് ഒരു സംവാദം ഉണ്ടായ ഒരു സത്രം. സാക്ഷാത് നാരായണ മഹർഷി നാരദൻ ഉപദേശിച്ച രൂപത്തിലുള്ളത് ഇവിടെ അവതരിപ്പിക്കുകയാണ്. ശ്രുതികൾ, വേദങ്ങൾ തന്നെ ഭഗവാനെ പ്രബോധനം ചെയ്യുന്ന രീതിയിൽ ഈ പ്രബോധനം നമുക്ക് സുപ്രഭാതം അമ്പലങ്ങളിലൊക്കെ ഭഗവാനെ ഉണർത്താൻ സുപ്രഭാതം പാടുക എന്നൊരു പതിവുണ്ട്. സുപ്രഭാതം ആദ്യമായിട്ട് നമ്മളിപ്പോ കാണുന്നത് വാൽമീകി രാമായണത്തിൽ. വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാരെ യാഗരക്ഷയ്ക്കായിട്ട് കൂട്ടിക്കൊണ്ടുപോവാണ്. കൂട്ടിക്കൊണ്ടുപോയി സരയൂ തീരത്തിലെത്തിയപ്പോ കഥയൊക്കെ പറഞ്ഞു കൊടുത്തു. സരയൂ തീരം എത്തുന്നവരെ പേടിച്ച് കുട്ടികള് വളരെ ഭയത്തോടുകൂടിയും ഭക്തിയോടുകൂടിയും വിശ്വാമിത്രന്റെ പുറകെ ശ്വാസം വിടാൻ പോലും പേടിച്ചിട്ടാണ് നടക്കുന്നത്. നല്ല ഭംഗിയായിട്ട് അലങ്കരിച്ചു കൊടുത്ത് കയ്യിലൊരു ധനുസ്സും ഒക്കെ കൊടുത്ത് രണ്ടു കുട്ടികളും പുറകെ ചെന്നു. സരയൂ തീരത്തിൽ എത്തിയപ്പോ വിശ്വാമിത്രന്റെ ഭാവം മാറി. അവിടെ എത്തിയപ്പോ വിശ്വാമിത്രൻ ഇങ്ങനെ തിരിഞ്ഞ് രാമനെ ഒന്ന് നോക്കി. അദ്യർത്ഥയോജനാം ഗത്വാ സരയുവാ ദക്ഷിണേ തടേ രാമേതി മധുരാം വാണീം വിശ്വാമിത്രോഭ്യഭാഷത. രാമാ എന്ന് മധുരമായിട്ട് വിളിച്ചു. അതോടെ രാമലക്ഷ്മണന്മാർക്ക് വിശ്വാമിത്രന്റെ അടുത്ത് മുത്തശ്ശന്റെ അടുത്ത് എന്ന പോലെയുള്ള ഒരു ഭാവമായിട്ട് തീർന്നു. കുട്ടികൾക്ക് കഥയൊക്കെ പറഞ്ഞു കൊടുത്തു. കഥയൊക്കെ കേട്ട് കുട്ടികൾ അങ്ങനെ ഉറങ്ങിക്കഴിഞ്ഞപ്പോ നേരം വെളിച്ചാവാറായി, സൂര്യൻ ഉദിക്കാറായി, സന്ധ്യാവന്തനാദികളൊക്കെ കഴിക്കണം. അപ്പൊ വിശ്വാമിത്രൻ എഴുന്നേൽപ്പിക്കുകയാണ്. നമ്മൾ പ്രസിദ്ധമായി കേട്ടിട്ടുള്ള ശ്ലോകം, കൗസല്യ സുപ്രജ രാമപൂർവ സന്ധ്യ പ്രവർത്തത്തെ ഉത്തിഷ്ഠ നരശാർദൂലാം കർത്തവ്യം ദൈവമാന്നികം. സന്ധ്യാവന്തനം കഴിക്കണ്ടേ, എഴുന്നേക്കൂ എന്ന് പറഞ്ഞ് വിശ്വാമിത്രൻ വിളിക്കണതാണ്. ഇതാണ് നമ്മള് വെങ്കടേശ സുപ്രഭാതത്തിലൊക്കെ കാണുന്ന ശ്ലോകം. പിന്നെ എല്ലാ ദേവന്മാർക്കും സുപ്രഭാതം എഴുതിയിട്ടുണ്ട്. ഇവിടെ വേദങ്ങൾ തന്നെ പ്രബോധനം ചെയ്യാണ്. വേദസ്തുതി എന്നു പേര്, ശ്രുതിഗീത എന്ന് നമ്മൾ പറയണു. വേദങ്ങൾ ആരെയാ ഉണർത്തണത്, ആരെയാ പ്രബോധനം ചെയ്യണത് എന്ന് വെച്ചാൽ, ഉറങ്ങിക്കിടക്കുന്ന ഭഗവാനെ. യഥാശയാനം സമ്രാജം, എവിടെ ഉറങ്ങിക്കിടക്കണത് എന്ന് വെച്ചാൽ നമ്മളുടെ ഉള്ളിൽ തന്നെ. ഇപ്പോ ഞാൻ ആദ്യം കുറെ വേദാന്തം പറഞ്ഞു, അധികം പേർക്കും ഇതൊന്നും മനസ്സിലാവണില്ലല്ലോ എന്ന് തോന്നും. നമ്മള് ലൗകിക വിഷയങ്ങളെ, പദാർത്ഥങ്ങളെ മനസ്സിലാക്കുന്ന ബുദ്ധി വെച്ചുകൊണ്ടാണല്ലോ ഇതുമൊക്കെ മനസ്സിലാക്കാൻ നിൽക്കണത്, അപ്പൊ മനസ്സിലാവണില്ലല്ലോ എന്ന് തോന്നും. ഇതേ വിഷമമാണ് വേദാന്ത വിചാരത്തിനായി വരുന്ന ഒരു വിദ്യാർത്ഥിക്കും ഗുരുവിന്റെ അടുത്ത് ഉണ്ടാവണത്. ഗുരു പറഞ്ഞു കൊടുക്കുമ്പോ മനസ്സിലാവണില്ലല്ലോ, അനുഭവം ഉണ്ടാവണില്ലല്ലോ,
അനുഭവം ഉണ്ടാവുക എന്ന് വെച്ചാൽ പ്രത്യഭിജ്ഞ ഉണ്ടാവണില്ലല്ലോ എന്ന് തോന്നും. ഞാനതാണ് എന്ന അനുഭവം വരണില്ലല്ലോ. അപ്പോ ജ്ഞാനികളായ മഹാത്മാക്കള് ചെയ്യണത് എന്താ പരിപാടി എന്ന് വെച്ചാല് നേരിട്ടങ്ങോട്ട് പറഞ്ഞു കൊടുക്കല്ല, നേരിട്ടങ്ങോട് ക്ലാസ് എടുക്കലല്ല. ഈ വേദാന്തം ക്ലാസ് എടുക്കൽ കൊണ്ട് ഫലിക്കില്ല. രാമകൃഷ്ണ പരമഹംസർ പലപ്പോഴും ചെയ്യും, തന്റെ ഇഷ്ടപ്പെട്ട ശിഷ്യന്മാരൊക്കെ വരുമ്പോ ആദ്യം തന്നെ പോയി കാളിയുടെ അടുത്ത് പോയി പ്രാർത്ഥിക്കും, ഏ ബ്രഹ്മമയി അവരുടെ ഉള്ളില് ചൈതന്യം ഉണർത്തു, ഞാൻ പറയണതൊക്കെ അവർക്ക് ഇത്തിരി മനസ്സിലാവട്ടെ, അവർക്ക് അതൊക്കെ അനുഭവത്തിൽ വരട്ടെ, അവരുടെ ഉള്ളിൽ ചെന്നിരുന്നിട്ട് അനുഭവിക്കാനുള്ള ശക്തി കൊടുക്കൂ എന്നൊക്കെ പറഞ്ഞ് രാമകൃഷ്ണദേവൻ പ്രാർത്ഥിക്കായിരുന്നു അത്രേ. ഇത് വേദകാലം മുതൽക്കുള്ള ഒരു സമ്പ്രദായമാണ്. നമ്മളുടെ ഉള്ളിൽ തന്നെ ഉറങ്ങിക്കിടക്കുന്ന ഋഷികൾക്കൊക്കെ എന്തൊരു മേധ ഉണ്ടായിരുന്നു, ആ മേധ നമ്മളുടെ ഉള്ളിലുണ്ട്. വേദം തന്നെ ചെയ്യണതാണ് അപ്സരാ സുജയാ മേധ ഗന്ധർവേഷു ജയൻ മനഃ. വേദം തന്നെ പറയണത് ദേവന്മാരിലും ഋഷികളിലും ഒക്കെ എന്തൊരു ബുദ്ധിയുണ്ടോ ആ ബുദ്ധി എല്ലാവരുടെ ഉള്ളിലും ഉറങ്ങിക്കിടക്കുന്നു. അത് എഴുന്നേറ്റാൽ ത്വയാ ജുഷ്ട ഋഷിർഭവതി ദേവി, ആ മേധയെ ഉണർത്ത. വേണമെങ്കിൽ മഹാത്മാക്കൾക്കത് ഉണർത്താൻ സാധിക്കും. ആ ഉണർത്തിയിട്ട് അചിന്ത്യമായ അലൗകികമായ വിഷയങ്ങളെ ഗ്രഹിക്കാനുള്ള ശക്തി നമ്മളുടെ ഉള്ളിൽ ഉണ്ടാവും. നമ്മളിപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കഴിവില്ലാത്തവരാണ്, ബുദ്ധിയില്ലാത്തവരാണ്, മനസ്സിലാവാത്തവരാണെന്ന് പറഞ്ഞെങ്കിലും ആ കൃപാശക്തി ഉള്ളിലൊന്ന് ഉണർന്നാൽ, അത് ഉണർത്താൻ കഴിവുള്ള ഒരു ആചാര്യനോ ഭഗവത് സാന്നിധ്യമോ ഉണ്ടെങ്കിൽ അത് ഉണർന്നാൽ ഔപനിഷദമായ വിദ്യ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാവും. തമിഴില് തായ്മാനവർ എന്നൊരു സിദ്ധനുണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഒരു പാട്ടുണ്ട്. ഗുരുവിന്റെ അടുത്ത് കുറെ കാലം വേദാന്തം പഠിച്ചു അത്രേ. അദ്ദേഹം പറഞ്ഞ എനിക്ക് ഒന്നും മനസ്സിലാവണില്ല, ഒന്നും മനസ്സിലായില്ല. അപ്പോ നല്ല ബുദ്ധിശാലിയാണ്, ആചാര്യന്റെ അടുത്ത് പറഞ്ഞു എനിക്കൊന്നും പിടികിട്ടണില്ലല്ലോ എന്ന് പറഞ്ഞു. ഗുരു പറഞ്ഞു നീ നിന്റെ ബുദ്ധി കൊണ്ടാണ് അതിൽ നോക്കണത്, അതുകൊണ്ടാണ് മനസ്സിലാവാത്തത്, കൃപാദൃഷ്ടി കൊണ്ട് നോക്കൂ എന്ന് പറഞ്ഞു. എനിക്ക് ഈ കൃപാദൃഷ്ടി എന്താന്ന് മനസ്സിലായില്ല, വീണ്ടും എന്റെ ബുദ്ധി തന്നെ ഉപയോഗിച്ചു. അരുളാലയവയും പാറാൻ അത്തൈ അറിയാതെ ചുറ്റി എൻ അറിവാലേ പാത്തേൻ, ഇരുളാന പൊരുൾ കണ്ടതല്ലാൽ, ഉള്ളിൽ നോക്കിയാൽ ഭയങ്കര ഇരുട്ട് എന്നാണ്. അവര് പറയണു പ്രകാശം കാണുന്നു പറയണു, എനിക്ക് പ്രകാശമൊന്നും കാണാൻ വയ്യ. തമ ആസീത് തമസാ ഗൂഢമഗ്രേ, ഇരുട്ടി ഇരുട്ടിന്റെ മേലെ പെരണ്ട് കിടന്നുകൊടുന്ന് ഒന്നും കാണാൻ വയ്യ. കണ്ട് എന്നെയും കണ്ടില്ലേൻ എന്നടി തോഴി, സഖിയോട് പറയണ രീതിയിലാണ്, എനിക്ക് എന്നെയും മനസ്സിലായില്ല, ഞാനും ഉണ്ടായില്ല, ഒന്നും അറിഞ്ഞില്ല. ഇപ്പൊ വീണ്ടും ചെന്ന് പ്രാർത്ഥിച്ചു. അപ്പോ ഒരു പ്രത്യേക ഘട്ടത്തില് ഗുരുകൃപയ്ക്ക് പാത്രമായപ്പോ അദ്ദേഹം പറഞ്ഞത് പാർത്ഥവിടമെല്ലാം പരവെളിയായി തോണ്ട്, ഭഗവാനല്ലാതെ വേറെ ഒന്നും കാണാനില്ല എന്നാണ്. മുമ്പ് ഭഗവാനെ കാണാനില്ല, ഭഗവാനെ കാണാനില്ല എന്ന് പറഞ്ഞു, ഇപ്പൊ ഭഗവാനല്ലാതെ വേറെ ഒരു വസ്തുവും കാണാനില്ല, സർവവും ഭഗവത് സ്വരൂപമായിട്ടിരിക്കണം. എന്തു പറ്റിയെന്ന് വെച്ചാൽ പുതിയൊരു കണ്ണിൽ ചില മാന്ത്രികമായ മഷി എഴുതിയാൽ ഭൂമിയിൽ ഒളിഞ്ഞുകിടക്കുന്ന നിധി കാണപ്പെടുമെന്ന് പറയണ പോലെ ഈ ഭഗവത് കൃപയ്ക്ക് പാത്രമായാൽ തഥാപശ്യതി വസ്തു സൂക്ഷ്മം ചക്ഷുരിയഥ അഞ്ജന സംപ്രയുക്തം. അപ്പോ ഈ സൂക്ഷ്മ വസ്തുവിനെ നമ്മൾ എളുപ്പത്തിൽ കാണും. അതിന് നമ്മളെ ക്ഷമമാക്കാനായിട്ട് വേദം തന്നെ ശ്രുതി തന്നെ നമ്മളുടെ ഉള്ളിൽ ഉറങ്ങിക്കിടക്കുന്ന ആ മഹാശക്തിയെ കൃപാശക്തിയെ ഉണർത്തുക. ലളിതാ സഹസ്രനാമത്തില് നമ്മള് സ്തുതിക്കുന്നത് ആ കൃപാശക്തിയാണ് ദേവിയായിട്ട് സ്തുതിക്കുന്നത്. ചിദഗ്നികുണ്ഠ സംഭൂതായൈ നമഃ. അവൾ ചിദഗ്നികുണ്ഠ സംഭൂതയാണ്, ചിത്താകുന്ന അഗ്നികുണ്ഠത്തിൽ ഉണർന്നു വരുന്നവളാണ്. ആ കൃപയെ ഉണർത്തുകയാണ് വളരെ ആശ്ചര്യകരമായ ഒരു സ്തുതി. ജയ ജയാ ജഹി അജാം അജിത ദോഷ ഗൃഭീത ഗുണാം ത്വമസി യദാത്മനാ സമവരുദ്ധ സമസ്ത ഭഗഹം അഗജഗദോകസാം അഖില ശക്തിയവബോധഗതേ ക്വചിദ് അജയാത്മനാ ച ചരതോനുചരേ നിഗമഹം ബൃഹദുപലബ്ധമേതദവയന്ത്യവശേഷതയാ യത
അതർഷ യത ഉദയസ്തമയോ വികൃതേർ മൃദി വാ വികൃതാത് അതർഷയോ ദുസ്ത്വയി മനോവചനാചരിതം കഥമയഥാ ഭവന്തി ഭുവി ദത്തവദാനി നൃണാം ഇതി തവ സൂരയസ്ത്രധിപതേഖില ലോകമലക്ഷപണ കഥാമൃതാബ്ധിം അവഗാഹ്യ തപംസി ജഹുഃ കിമുത പുനഃസ്വധാമ വിധുതാശയ കാലഗുണാഃ പരമഭജന്തി യേ പദം അജസ്ര സുഖാനുഭവം ജയ ജയാ. ഈ വൃത്തം കേട്ടാൽ തന്നെ നമുക്ക് വളരെ രസം തോന്നും. എന്താന്ന് വെച്ചാൽ അധികം എവിടെയും കേൾക്കാത്തൊരു ഛന്ദസ്, ഭാഗവതത്തിൽ തന്നെ മറ്റോ പ്രയോഗിച്ചിട്ടില്ലാത്ത വൃത്തം. തത്കുടകം എന്നാണ് ഈ വൃത്തത്തിന് പേര്. കോകിലം എന്നും നർക്കുടകം എന്നൊക്കെ പറയണ്ട്. ഈ വൃത്തത്തില് പ്രത്യേകമായി വൈദിക സ്തുതിക്കായിട്ട് വേദസ്തുതിക്കായിട്ട് വേണ്ടി സ്വീകരിച്ചിട്ടുള്ള ഒരു ഛന്ദസ്. ജയ ജയാ, ഭഗവാനെ ജയിക്കാം. ഭഗവാന്റെ ജയം എപ്പോഴാന്ന് വെച്ചാൽ നമ്മളെ അങ്ങോട്ട് വിഴുങ്ങിക്കഴിയുമ്പോഴാണ് ഭഗവാന്റെ ജയം. നമ്മളുടെ അഭിമാനം അങ്ങോട്ട് പോയി കഴിയുമ്പോ, നമുക്ക് സ്വരൂപ പ്രകാശം ഉണ്ടാവുമ്പോ, സകലതും ഭഗവത് സ്വരൂപമാണെന്നുള്ള അനുഭവം ഉണ്ടാവുമ്പോ ഭഗവാന്റെ വിജയമാണ്. അതുവരെ ഭഗവാൻ ജയിച്ചു എന്ന് പറയാൻ വയ്യ. നമ്മളുടെ അഹങ്കാരവും ഉണ്ട്, ഭഗവാനും ഉണ്ട് എന്ന് പറയുമ്പോ ഭഗവാന്റെ ജയം ആയിട്ടില്ല. എപ്പൊ ഞാനില്ലാതാവണോ, ഭഗവാൻ മാത്രമേ ഉള്ളൂ. ഹിന്ദിയിൽ ഒരു ദോഹയുണ്ട് കബീറിന്റെ. കബീർ പറയണു, തൂ തൂ കർത്താ തൂ ഭയാം മുജ്മേ രഹീനഹും. എല്ലാം രാമനാണ് രാമനാണ് രാമനാണെന്ന് പറഞ്ഞ് എന്റെ ഉള്ളിൽ ഇപ്പൊ ഞാനില്ലാതായിരിക്കണു, രാമൻ മാത്രമേ ഉള്ളൂ. അതാണ് ഭഗവാന്റെ ജയം. ജയ ജയാ ജഹി അജാം ആരംഭിക്കുന്നത് നല്ല രസമായിട്ടാ. എന്താന്ന് വെച്ചാൽ ആടിനെ വെട്ടു എന്ന് പറയാം. അജാം ജഹി, അജാം എന്ന് വെച്ചാൽ മായ എന്നർത്ഥം, പെണ്ണാട് എന്നർത്ഥമുണ്ട്. ആര് കണ്ടു, ചിലപ്പോ ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും ആട് വെട്ടാൻ തുടങ്ങിയത്. പറയാൻ വയ്യ. ജയ ജയാ ജഹി അജാം. അജാം എന്ന് വെച്ചാൽ യാതൊന്നും ഇല്ലാത്തതാണോ, എന്നാൽ കാണപ്പെടുവോ, ജന്മല്ല ജനിച്ചിട്ടില്ല പക്ഷെ ഉണ്ട്, നിഴല് പോലെ. അജ്ഞാനം, മായ, ആവരണം, നമ്മൾക്ക് നമ്മളുടെ സ്വരൂപം അറിയണില്ല. സുഷുപ്തിയിൽ സുഖമായി ഉറങ്ങുമ്പോ സുഖമായി ഇരുന്നു എന്നൊരു അനുഭവമുണ്ട്. യാതൊന്നും അറിഞ്ഞില്ല, സുഖമായിരുന്നു. ആ സുഖം എവിടെ നിന്ന് വന്നു? എല്ലാരും ഉറങ്ങുന്നുണ്ട് അല്ലെ. ഇപ്പൊ തന്നെ എത്ര പേര് ആ സ്ഥിതിയിൽ ഇരിക്കണ്ടാവെന്ന് പറയാൻ വയ്യ. ഉച്ച സമയം ആ സുഖമായിട്ടിരുന്നു എന്നുള്ള ആ അനുഭവം എവിടുന്ന് വന്നു? അഹമിച്ച പ്രസുപ്തേ കൂടസ്ഥ ആശയമൃതേ തദനുസ്മൃതിർന്ന. പറഞ്ഞതൊക്കെ ഭാഗവതം പ്രമാണമായിട്ട് എടുത്തുകൊണ്ട് തന്നെയാ പറഞ്ഞത്. നമ്മൾ ഉറങ്ങുമ്പോ ശരീരമില്ല അവിടെ അല്ലേ. ജാഗ്രതത്തില് ശരീരമുണ്ട്, മനസ്സുണ്ട്, ഞാനുണ്ട്. സ്വപ്നത്തില് ശരീരമില്ല, മനസ്സുമാത്രം പ്രവർത്തിക്കുന്നു, ഞാനുണ്ട്. സുഷുപ്തിയില് ശരീരവുമില്ല, മനസ്സുമില്ല, ഞാനുണ്ടോ? ഉണ്ട്, മരിച്ചൊന്നും പോയില്ലല്ലോ. ഉണ്ട്, പക്ഷേ ഞാനില്ല. അങ്ങനെ ഒരു ആൻസർ പറയേണ്ടി വരും. അവിടെ മാത്രം ഞാനുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ ഉണ്ടെന്നും പറയേണ്ടി വരും, ഞാനില്ല എന്നും പറയേണ്ടി വരും. അതായത് ഈ വ്യക്തിയായ ഞാൻ, പുരുഷനോ സ്ത്രീയോ ബ്രാഹ്മണനോ ക്ഷത്രിയനോ വൈശ്യനോ ശൂദ്രനോ അമ്മയോ അച്ഛനോ ആയ ആളില്ല. പിന്നെ എന്തോ ഉണ്ട്, സുഖമായിരുന്നു. ആ എന്തോ ആണ് നമ്മള്, ഈ കാണപ്പെടുന്നതല്ല. ആ എന്തോ അത് പൂർണ്ണമാണത്. എന്താന്ന് വെച്ചാൽ ആർക്കും രാവിലെ 4 മണിക്ക് എഴുന്നേക്കണം എന്ന് പറഞ്ഞ് ക്ഷീണിച്ച് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ 1-2 മണിയാവുമ്പോ അറിയാതെ എഴുന്നേറ്റ് പോയി. എഴുന്നേറ്റപ്പോ ടൈം പീസ് നോക്കിയാൽ ഇനിയും 2 മണിക്കൂറുണ്ട് എന്ന് അറിയുമ്പോ എന്ത് തോന്നുന്നു? പറഞ്ഞറിയിക്കാൻ വയ്യാത്തൊരു സന്തോഷം അല്ലേ. ആലോചിക്കുന്നതിന് മുമ്പ് പൊതച്ചങ്ങട് കിടന്നു.
ഈ അനുഭവം എല്ലാവർക്കും ഉണ്ടാവും, എല്ലാവർക്കും അനുഭവിച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരു ആപ്പിള് വീണത് കൊണ്ട് ഒരാള് എന്തോ കണ്ടുപിടിച്ചു, പക്ഷെ ആപ്പിൾ എപ്പോഴും വീണുണ്ട് ആരും ചിന്തിക്കണില്ലല്ലോ. അതുപോലെ എല്ലാവരും ഉറങ്ങുന്നുണ്ട്, പക്ഷെ ഉറക്കത്തിന് എന്താണ് എന്ന് ശ്രദ്ധിച്ചിട്ടില്ല, എന്താ അവസ്ഥ എന്ന് ശ്രദ്ധിച്ചിട്ടില്ല. നമ്മൾക്ക് ജാഗ്രത അവസ്ഥയിൽ സുഖം കിട്ടണമെങ്കിൽ എന്തെങ്കിലും വേണം, ഒന്നിൽ കേൾക്കണം, എന്തെങ്കിലും കാണണം, എന്തെങ്കിലും രുചിക്കണം. സുഷുപ്തിയിൽ ഒന്നും കേട്ടില്ല, ഒന്നും കണ്ടില്ല, ഒന്നും രുചിച്ചില്ല, ഒന്നിനെയും സ്പർശിച്ചില്ല, ആരോടുമായി കൂടിച്ചേർന്നില്ല, രണ്ടാമതൊന്നും തന്നെ അവിടെ ഇല്ല. എന്നിട്ടും സുഖം എവിടെ നിന്നും വന്നു? എവിടുന്ന് വന്നു? ആ സുഖം അനുഭവിക്കുന്ന ഒരാള് പോലും അവിടെ ഇല്ല. സെപ്പറേറ്റ് ആയിട്ട് സുഖമേ ഉള്ളൂ. ആ സുഖം എല്ലാം എന്തെങ്കിലും നേടിയെടുത്തുകൊണ്ട് വന്നതല്ല, ഒക്കെ നഷ്ടപ്പെടുത്തിയത് കൊണ്ട് വന്നതാ, എല്ലാം ഉപേക്ഷിച്ചത് കൊണ്ട് വന്നതാ. ആ സുഖം സ്വാഭാവികമായിട്ടുണ്ട്. അതിന് അത് നമ്മള് ശ്രദ്ധിക്കാത്ത ആളുകള് പറയും, വളരെ ലാഘവത്തോടു കൂടെ പറയും, അതെന്താ വിശ്രാമാണ്, റെസ്റ്റാണ് എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയും. ഒരു കാര്യം ചെയ്യൂ, ലോകത്തിലുള്ള സകല പദാർത്ഥങ്ങളും സുഖപദാർത്ഥങ്ങളും ഇതിന്റെ മുമ്പിൽ കൊണ്ടുവച്ച് നോക്കൂ. ഇതാ ഇതൊക്കെ ഇവിടെ ഉണ്ട്, നീ ഉറങ്ങണ്ട എന്ന് പറഞ്ഞു നോക്കൂ. ഉറക്കത്തിൽ അജ്ഞാനം എന്നുള്ളത് ഒരു വശത്തുണ്ട് നമ്മളുടെ ബുദ്ധിയില്. പക്ഷേ എനിക്കൊന്നും അറിഞ്ഞില്ല എന്ന് നമ്മൾ പറയണ്ടല്ലോ, ഒന്നും അറിഞ്ഞില്ല എന്നുള്ള പ്രഖ്യാപനം ബുദ്ധിയുടെയാണ്. എന്താന്ന് വെച്ചാൽ ബുദ്ധിക്ക് അവിടെ പ്രവേശമില്ലാത്തതുകൊണ്ട്. പക്ഷേ സുഖമായിരുന്നു എന്ന് പറഞ്ഞ അനുഭവം ബുദ്ധിയുടെ അല്ല. സുഖം വന്നത് ബുദ്ധിയിൽ നിന്നല്ല, സുഖം നേരിട്ട് നമ്മളിൽ നിന്നും നമ്മളുടെ സ്വരൂപത്തിൽ നിന്നും ആത്മാവിൽ നിന്നും വന്നിട്ടുള്ള ബോധസുഖമാണ്. പക്ഷേ ബുദ്ധിയിൽ ആവരണം നീങ്ങാത്തത് കൊണ്ട്, തെളിവില്ലാത്തത് കൊണ്ട് അതിനെ ഇന്നതെന്ന് സോഹമസ്മി എന്ന് അറിയാനുള്ള പ്രത്യവിജ്ഞയ്ക്കുള്ള ശ്രദ്ധ നമ്മളുടെ ഉള്ളിലില്ല. ആ ഒരു ചെറിയൊരു ഭേദം, ഉപനിഷത്തുകളൊക്കെ ഇത് വളരെ വിസ്തരിച്ചിട്ടുള്ളതാണ്. ശ്രീ ശങ്കരാചാര്യർ തന്നെ സുഷുപ്തൈക സിദ്ധസ്തദേകോ വശിഷ്ഠ ശിവകേവലോഹം. ഉപനിഷത്തിലെ ഇന്ദ്രന് തത്വം ഉപദേശിക്കുമ്പോൾ അവസാനം പ്രജാപതി ഇത് കാണിച്ചു കൊടുത്തു, സുഷുപ്തി ശ്രദ്ധിച്ചു നോക്കൂ, ഇവിടെ ഒന്നുമില്ലല്ലോ. അപ്പൊ ഇന്ദ്രൻ പറഞ്ഞു, അവിടെ ഒന്നുമില്ലല്ലോ, ഞാനുമില്ല, ഈ ലോകവുമില്ല, ഇന്നതെന്ന് അനുഭവിക്കാനൊന്നുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ശങ്കരാചാര്യർ പറഞ്ഞു, സ്വൽപ്പോപി ദോഷസ്ഥാവത വശിഷ്ഠ, അല്പം ദോഷമേ ഉള്ളൂ ഇനി, അതങ്ങോട്ട് നീങ്ങിയാൽ ഇയാൾ ശരിയാവും. എന്താ അല്പദോഷം എന്ന് വെച്ചാൽ, ഞാൻ എന്നുള്ള ഈ അഭിമാനം ഉണ്ടാവണമെന്നും മറ്റൊരു വസ്തു ഉണ്ടാവണമെന്നും അതാണ് സുഖമെന്നൊരു ഭ്രമണ്ട് ഇയാൾക്ക്. ഈ ഭ്രമം നീങ്ങണം. ഈ ഭ്രമത്തിന് പേരാണ് ആവരണമെന്നും അജാ എന്നും ഒക്കെ ഇവിടെ പറഞ്ഞത്, മായ. ഈ മായ നീങ്ങിയാൽ ജാഗ്രത അവസ്ഥയിൽ നമ്മൾ ഇപ്പൊ തന്നെ ഉണ്ട് എന്ന് അനുഭവിക്കുന്ന അഹം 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 എന്ന് അനുഭവിക്കുന്ന ഞാൻ ഉണ്ട് എന്നുള്ള അനുഭവം ഉണ്ടല്ലോ, ആ അനുഭവം തന്നെ പൂർണമായ വസ്തുവാണ് എന്നുള്ള പ്രത്യഭിജ്ഞ. ഈ പ്രത്യഭിജ്ഞ എന്ന് പറഞ്ഞാൽ റെക്കഗ്നിഷൻ എന്ന് പറയാം ഇംഗ്ലീഷിൽ, തിരിച്ചറിവ്. ആ ക്ഷണത്തിൽ തന്നെ എന്നുവെച്ചാൽ ബുദ്ധി കൊണ്ടോ മനസ്സുകൊണ്ടോ അല്ലാതെ നമ്മൾ തന്നെ നമ്മളെ അറിയുന്ന ഒരു പ്രക്രിയ. അത് ഒരിക്കൽ ഏർപ്പെട്ടാൽ പിന്നെ പോവുകയേയില്ല. ധ്യാനം പോലെ വന്നു പോവില്ല, യോഗസ്ഥിതികൾ പോലെ വന്നു പോവില്ല. അത് അറിഞ്ഞു കഴിഞ്ഞാൽ അറിഞ്ഞു കഴിഞ്ഞതാണ് സകൃദ്വിഭാത സവിതുർ യഥാപ്രഭാം. ഒരിക്കല് സൂര്യൻ ഉദിച്ചാൽ ഉദിച്ചത് തന്നെ അസ്തമനമില്ലാത്ത സൂര്യോദയം. ഇതൊക്കെ ഇപ്പൊ മനസ്സിലാവണില്ലെങ്കിൽ വിട്ടുകളയാ, മനസ്സിലാവണം നിർബന്ധമൊന്നും വേണ്ട, വെറുതെ കേട്ടാ മതി. ഉള്ളിൽ എവിടെയെങ്കിലുമൊക്കെ പോയി കിടക്കും, എപ്പോഴെങ്കിലുമൊക്കെ അവിടെ എവിടെ എവിടെ എവിടെയൊക്കെ തെളിയും. കേട്ടോണ്ടേയിരിക്കുമ്പോ ശ്രവണം, ശ്രവണം എന്ന് പറയുന്നത് ഏറ്റവും വലിയ യജ്ഞമാണ്. ഏറ്റവും സൂക്ഷ്മമായ ഇന്ദ്രിയമാണ് ചെവി, ആകാശഗുണകമാണ്. അതുകൊണ്ട് കേട്ടോണ്ടേയിരിക്കുക, എപ്പോഴെങ്കിലുമൊക്കെ പതുക്കെ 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 ഞാൻ എന്നുള്ള ഈ അനുഭവം ഈ ശരീരത്തിന്റെ ഉള്ളിൽ അനുഭവപ്പെടുന്ന പോലെയാണല്ലോ തോന്നണത്. അത് ദേഹം മനസ്സ് ബുദ്ധി ഇതിന്റെയൊക്കെ പിടിവിട്ട് ആകാശം പോലെ അനന്തമായി പൂർണ്ണമായി അകമേക്ക് തെളിയും, പ്രകാശിക്കും. ആ അനുഭവം ഉണ്ടാവും. അതുണ്ടാവാനാണ് നമുക്ക് പറ്റണില്ലെന്ന് കാണുമ്പോ വേദം പറയാണ്, ഉള്ളിലുള്ള ആ വസ്തു എല്ലാവരുടെ ഉള്ളിലുണ്ട്. യസ് സർവേഷു ഭൂതേഷു തിഷ്ഠന്ന്,
യം സർവാണി ഭൂതാനി ന വിദുഹു യസ് സർവേഭ്യഃ ഭൂതേഭ്യഃ അന്തരഃ യസ്യ സർവാണി ഭൂതാനി ശരീരം ഏഷതേ ആത്മാ അന്തര്യാമി അമൃതഃ. എല്ലാവരുടെ ഉള്ളിലും അന്തര്യാമിയായിട്ടുള്ള ഭഗവാൻ, സർവശക്തനായ പൂർണനായ ഭഗവാൻ നിങ്ങളുടെ ഒക്കെ ഉള്ളിലുണ്ട്. അജ്ഞാനികളെ ഇല്ല ഇവിടെ. സത്യം കണ്ടെത്തിയ ജ്ഞാനികൾക്ക് ആശ്ചര്യം എന്താന്ന് വെച്ചാൽ, എന്താ അവിടെ സാക്ഷാത്കരിക്കാനുള്ളത് എന്നാ തോന്നണം. ആർക്ക് ഉപദേശിക്കും? ഉപദേശിക്കാൻ ആരെങ്കിലും ഉണ്ടായിരുന്നിട്ട് വേണ്ടേ? അജ്ഞാനികൾ ഉണ്ടായിരുന്നിട്ട് വേണ്ടേ? അജ്ഞാനികളില്ല. ഇതാണ് ജ്ഞാനിയുടെ സ്ഥിതി. വേദം പറയണു, അയാൾ ഉപദേശിച്ചാലേ ഫലിക്കുള്ളൂ എന്നാണ്. അപൃഥക്ദർശിനാചാര്യേണ, തന്നിൽ നിന്ന് അന്യമായി ഒന്നുമില്ലെന്ന് കാണുന്ന ആള് ഒരു വാക്കോ രണ്ടു വാക്കോ പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഒന്ന് നോക്കിയാൽ മതി എന്നാണ്. നമ്മൾക്കാണെങ്കിൽ നമ്മൾ അജ്ഞാനികളാണെന്നൊരു കരുതലും ഗുരു ടീച്ചറായിട്ടിരുന്ന് പഠിപ്പിക്കണം എന്ന് നിർബന്ധവുമുണ്ട്. ആ സമ്പ്രദായത്തിൽ ഇത് തൊട്ട് ഉള്ളിൽ പോകുമില്ല എന്നാണ് ശാസ്ത്രം പറയുന്നത്. അതാണ് വളരെ വിഷമം. ഇവിടെ ഗുരുവിന് ശിഷ്യൻ അജ്ഞാനി എന്ന് തോന്നാൻ പാടില്ല അത്ര. ഇതാണ് ഭാഗവത സമ്പ്രദായേ. ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിച്ചു എന്ന് പറഞ്ഞു. കസ്മൈ യേന വിഭാസിതോയമതുലഃ ജ്ഞാനഃ പ്രദീപഃ പുരാം. ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിച്ചു എന്ന് പറയുമ്പോ അഖണ്ഡാനന്ദ സ്വാമി പറയും, ഭഗവാന് തനിച്ചിരുന്നപ്പോ സത്സംഗം വേണം തോന്നിയത്രേ. ഭഗവാൻ തന്റെ നാഭികമലത്തിലേക്ക് നോക്കി, അവിടുന്ന് ഒരു താമര വിരിഞ്ഞു, അതിനകത്തേക്ക് നോക്കി ഭഗവാൻ തന്നെ അതിനകത്ത് പോയി ഇരുന്നു ബ്രഹ്മാവായിട്ട്. എന്നിട്ട് ബ്രഹ്മാവിന്റെ ഹൃദയത്തിലിരുന്ന് ഭഗവാന്റെ അടുത്ത് തന്നെ ചോദിച്ചു, എനിക്ക് ഉപദേശിക്കൂ എന്നോ. ബ്രഹ്മാവിന് എന്താ പേരറിയോ? ആര് എന്നാണ് പേര്? കഹ എന്ന് പേര്. കഹ എന്ന് വെച്ചാൽ സംസ്കൃതത്തിൽ ആര് എന്നർത്ഥം. എന്താ പേര് വരാൻ കാരണം എന്ന് വെച്ചാൽ, ആദ്യമായിട്ട് ഞാൻ ആര് എന്ന് ചോദിച്ചത് അദ്ദേഹമാണ്. ആ താമരദളത്തിലിരുന്ന് കയേഷ യോസൗ അഹം അബ്ജപൃഷ്ഠ, ഈ താമരതലത്തിൽ ഇരിക്കുന്ന ഈ ഞാൻ ആരാണ് എന്ന് ചോദിച്ചുകൊണ്ട് അദ്ദേഹത്തിന് പേര് തന്നെ ആരാണ് എന്നായി തീർന്നു. കഹ കസ്മൈ യേന വിഭാസിത, മറ്റൊരർത്ഥം ഭഗവാൻ ബ്രഹ്മാവിന് ഉപദേശിച്ചു എന്ന് പറയുമ്പോൾ ആർക്ക് ഉപദേശിച്ചു എന്നാണ്. ഉപദേശം വന്ന ക്ഷണത്തില് ഉപദേശിക്കുന്ന ആചാര്യനും ഇല്ല, കേട്ട ശിഷ്യനും ഇല്ല. അപ്പൊ ഭാഗവതം പറയുമ്പോ എങ്ങനെ പറയണം? പറയണ ആളുണ്ടാവാൻ പാടില്ല, കേൾക്കുന്ന ആളുകൾ ഉണ്ടാവാൻ പാടില്ല, ഭഗവാൻ പറയണം, ഭഗവാൻ കേൾക്കണം. അതുകൊണ്ടാണ് എനിക്ക് ഈ വേദാന്തം പറയാൻ ഇത്ര ധൈര്യം. പലരും ചോദിക്കും, വേദാന്തം പറഞ്ഞാൽ മനസ്സിലാവുമോ ചോദിക്കും. മനസ്സിലാവില്ല, പക്ഷെ എല്ലാവരുടെ ഉള്ളിലും വേദാന്തമേ ഉണ്ട്. അതിന് വേണമെങ്കിൽ മനസ്സിലാക്കാം, വേണമെങ്കിൽ ഗ്രഹിക്കാം. എനിക്കിപ്പോ ഇത് പറയാണ് എന്റെ നിയതി, അതുകൊണ്ട് ഞാനിത് പറയണു. അവർക്ക് അത് തെളിയാനുള്ള നിയതി ഉണ്ടെങ്കിൽ അവരുടെ ഉള്ളിലിരുന്ന് അന്തര്യാമിയായ ഭഗവാൻ അത് തെളിയിച്ചോളും. തെളിയിച്ചിട്ടില്ലെങ്കിൽ ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഈശ്വരൻ നമുക്ക് ലോകത്തിന് മുഴുവൻ വേദാന്തം പഠിപ്പിക്കാൻ ഒരു ചുമതലയോ ഒന്നും തന്നിട്ടില്ലല്ലോ. നമ്മള് നമുക്കുണ്ടായ ആനന്ദം അങ്ങനെ വിളിച്ചു പറയുക, പാടുക, അത് കേൾക്കുകയാണെങ്കിൽ കേൾക്കട്ടെ എന്നാണ്. ആ പാട്ട് പാടാനാണ് വിളിക്കണത്. അപ്പൊ ഒന്ന് പാടിയിട്ട് പോവാ. ഹംസസ്വാഗതമാസ്യതാം പിബപയോ ബ്രൂഹ്യങ്കശൗരേ കഥാം. ഹംസത്തിനെ വിളിച്ച് പാലൊക്കെ കൊടുത്തിട്ട് പറയ, കഥ പറയൂ. കഥ എന്ന് പറഞ്ഞാൽ എന്താന്ന് വെച്ചാൽ സ്റ്റോറി എന്നല്ല അർത്ഥം, പറയൂ എന്നാണ്. എന്ന് വെച്ചാൽ സ്വാനുഭവത്തിനെ പറയൂ, കഥിക്ക. പറയാൻ പാടില്ലാത്തൊക്കെ പറയാന്നാണ്. ഏതൊക്കെയാണോ പറയാൻ പറ്റാത്തത് അതൊക്കെ പറയാം. അപ്പോ സുഷുപ്തി അവസ്ഥ എന്ന് നമ്മൾ പറഞ്ഞു, അവിടെ ഉള്ള ശരീരമും മനസ്സും ഒന്നുമില്ലാത്ത സ്ഥലത്തും നമുക്ക് സുഖമുണ്ട്. ആ അനുഭവം എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ ഇവിടെ മുഴുവൻ ഇരുട്ടാക്കിയാൽ എല്ലാവർക്കും ഒറ്റ കാര്യമേ അറിയുള്ളൂ, ഞാനുണ്ട് എന്നുള്ള ഒറ്റ അനുഭവം, അഹമസ്മി എന്നുള്ള അനുഭവം. അതാണ് സ്വരാടെന്ന് ഭാഗവതം തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞത്, സ്വയം രാജത്തെ സ്വയം പ്രകാശത്തെ. അഹമസ്മി, അഹം എന്നുള്ള ബോധം, ഉണർവ്. ആ ഉണർവിനെ മറച്ചുകൊണ്ട് നിൽക്കുന്നത് എന്തുകൊണ്ട് ഇത്ര തെളിവായി അപരോക്ഷമായിരുന്നിട്ട് മനസ്സിലാവാത്ത എന്ന് വെച്ചാൽ, അജാം ജഹി, ഈ മായയെ നീക്കം ചെയ്യൂ. മായയുടെ സ്വഭാവം എന്താ? ദോഷഗൃഭീത ഗുണം. ഈ ഗൃഭീത എന്നുള്ള വാക്ക് ഛാന്തസമാണ്. ഹൃഗ്രഹോർഭാന്തസി, ഹൃ എന്നുള്ള വാക്ക് വരേണ്ട സ്ഥലത്ത് ഭ
ഭകാരം പ്രയോഗിച്ചിട്ട് വേദത്തിലുള്ള മന്ത്രങ്ങൾ പോലെ ദോഷ ഗൃഹീത ഗുണാം, അതിന് പകരം ദോഷ ഗൃഭീത ഗുണാം എന്ന് പറഞ്ഞു. വേദസ്തുതിയാണെന്ന് കാണിക്കാനാണത്. ഈ മായ എന്തെയാണോ എന്ന് വെച്ചാൽ മനസ്സിന്റെ രൂപത്തിൽ നമ്മളുടെ ഉള്ളിൽ പ്രത്യക്ഷപ്പെടുന്നു, പുറമേക്ക് നാമരൂപ പ്രപഞ്ചങ്ങളായിട്ടും കാണുന്നു. അകമേക്ക് മനസ്സായിട്ടും പുറമേക്ക് പ്രപഞ്ചമായിട്ടും ഈ മനസ്സ് കണ്ണിലൂടെ രൂപവും ചെവിയിലൂടെ ശബ്ദവും മൂക്കിലൂടെ മണവും നാക്കിലൂടെ രുചിയും ത്വക്കിലൂടെ സ്പർശവും ഇങ്ങനെ അഞ്ച് ഇന്ദ്രിയങ്ങളിലൂടെയും വിഷയങ്ങളെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു. എവിടെ നിന്നാണോ ഈ മനസ്സ് പുറപ്പെട്ടത്, ആ സോഴ്സ്, ആ മൂലത്തിനെ അതങ്ങോട് മറന്നുകളഞ്ഞു. ഈ മനസ്സ് പകുതി അങ്ങോട്ട് കൂമ്പിയാൽ സ്വപ്നം, നല്ലവണ്ണം അങ്ങോട്ട് ലയിച്ചാൽ ഉറക്കം, പകുതി വിരിഞ്ഞാൽ സ്വപ്നം, നല്ലവണ്ണം വിരിഞ്ഞാൽ ജാഗ്രത്. ജാഗ്രത് എന്ന് പറഞ്ഞാൽ മനസ്സ് നല്ലവണ്ണം വിരിഞ്ഞ അവസ്ഥ, സ്വപ്നം എന്ന് പറഞ്ഞാൽ മനസ്സ് പകുതി വിരിഞ്ഞ അവസ്ഥ, സുഷുപ്തി എന്ന് പറഞ്ഞാൽ മനസ്സ് അങ്ങോട്ട് ലയിച്ചു. മനസ്സ് ലയിച്ചപ്പോ ആരും ദുഃഖം അനുഭവിക്കണില്ല അല്ലേ? ജാഗ്രതയിൽ മാത്രം സുഖദുഃഖ സമ്മിശ്രാണ്. സുഷുപ്തിയിൽ, ഹിസ്റ്ററിയിൽ, ചരിത്രത്തിൽ ഇതുവരെ സാധിക്കാത്ത ഒരു കാര്യം എന്താന്ന് വെച്ചാൽ സുഷുപ്തിയിൽ ദുഃഖം അനുഭവിക്കുക എന്ന് പറയുന്നത്. ഇതുവരെ സാധിച്ചിട്ടില്ല. ആ സുഖം സ്വാഭാവികമായി നമ്മളുടെ ഉള്ളില് ഉള്ള സുഖത്തിനെ അജ്ഞാനം, ആവരണം മറച്ചു കളയുന്നു. അതിനെ എനിക്കൊന്നും നീക്കാൻ പറ്റുന്നില്ല, കാരണം ഈ ഞാൻ തന്നെ അതിനകത്താണ് കിടക്കുന്നത്. അതുകൊണ്ട് അന്തര്യാമിയായ ഭഗവാനെ ഉണർത്തിയിട്ട് പറയാണ്, ജയ ജയാ ജഹി അജാം അജിത ദോഷ ഗൃഭീത ഗുണം. ഭഗവാനെ മറ്റൊരു പേര് പറഞ്ഞു വിളിച്ചു, അജിതൻ. അജിതൻ എന്ന് വെച്ചാൽ ജയിക്കാൻ വയ്യാത്തവൻ എന്നർത്ഥം. എന്തൊക്കെയോ സാധനകൾ കൊണ്ട് ഞാൻ പരിശ്രമിച്ചിട്ടും ഭഗവാനെ പിടികിട്ടിയില്ല. തമിഴില് തിരുവാചകം എന്നൊരു പുസ്തകം, അതില് ആ ഭക്തൻ തന്റെ സ്വാനുഭവം പറയുമ്പോ പറയാണ്, ഞാൻ യോഗം ചെയ്തു, തന്ത്രം ചെയ്തു, ഭക്തി സാധനകൾ ചെയ്തു, ജപം ചെയ്തു, എന്തൊക്കെയോ ചെയ്തു, ഓരോന്ന് ചെയ്യാൻ പുറപ്പെടുമ്പോഴും ഇത് കഴിയുമ്പോഴേക്കും എനിക്ക് ഭഗവത് അനുഭവം ഉണ്ടാവും എന്ന് വിചാരിച്ചു. അതൊക്കെ മെനക്കെട്ടിട്ട് ക്ഷീണിച്ചത് മിച്ചം, ഒന്നും കിട്ടിയില്ല. ഈ തന്തിരത്തിൽ കണ്ടുമെണ്ട് ഇരുന്തോർക്ക് അത്തന്തിരത്തിൻ അവയിൻ ഒളിത്തും. ഒക്കെ തന്ത്രം, ടെക്നിക്ക്, പല ടെക്നിക്ക് പ്രയോഗിച്ചു, അവസാനം എല്ലാം വിട്ട് അങ്ങോട്ട് ശരണാഗതി ചെയ്തു. ശരണാഗതി ചെയ്തപ്പോ വേദം മുഴുവൻ അന്വേഷിച്ച് നടക്കുന്ന ആ പൊരുള് എന്നെ അന്വേഷിച്ചുകൊണ്ട് വന്നു എന്നാണ്. അരുമറിയത്തേടും പരമ്പൊരുൾ താനേവന്ത് എൻ ഉള്ളം പുകുന്ത്. താനായിട്ട് അകമേക്ക് പ്രവേശിച്ചു അത്ര. പക്ഷെ ഈ കൃപാ കൃപ എന്ന് പറയണത് നമ്മൾ അടങ്ങണ വരെ നടക്കില്ല. നമ്മൾ അടങ്ങണതാവട്ടെ, നമ്മൾ എന്തൊക്കെ തന്നെ നമ്മളെ കൊണ്ട് ഒന്നും സാധിക്കില്ല എന്നൊക്കെ പറഞ്ഞാലും ഉള്ളില് സാധിക്കുന്നുള്ള വിശ്വാസമുണ്ട്. ആ വിശ്വാസം പോണമെങ്കിൽ മാക്സിമം പ്രവർത്തിച്ച് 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 ഈ അഭിമാനത്തിന്റെ മൊനമ്പ് പൊട്ടണം. ഒന്നിൽ സാധന കൊണ്ട്, അല്ലെങ്കിൽ ലൗകിക ജീവിതത്തിൽ കുറെ അടി കിട്ടി അടി കിട്ടി അടി കിട്ടി പക്വപ്പെട്ട് പക്വപ്പെട്ട് എനിക്ക് വയ്യാന്ന് പറഞ്ഞ് അകമേക്ക് ഒരു അടക്കം വരണം. ഇതാണ് ഭക്തിമാർഗം. ഭക്തിമാർഗത്തിൽ അടങ്ങി അറിയണു, ജ്ഞാനമാർഗത്തിൽ അറിഞ്ഞ് അടങ്ങണു. ഇത്രയേ ഉള്ളൂ വ്യത്യാസം. ഭക്തിമാർഗത്തിൽ പോകുന്നവൻ അടങ്ങിക്കഴിഞ്ഞാൽ താൻ എവിടെ അടങ്ങണോ ആ മൂലസ്ഥാനത്തിനെ പൂർണ്ണതയാണെന്ന് അറിയണു, ഭഗവത് സ്വരൂപമാണെന്ന്. ഞാൻ എന്ത് ചെയ്യണു, ഈ ഞാൻ ആരാണ്, ഞാൻ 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 എന്ന് പറയുന്നുണ്ടല്ലോ, ഇതെന്താണ്, ഇതിന്റെ സ്വരൂപം എന്താണ്, ഞാൻ എന്നുള്ള ഈ അഹംവൃത്തി എപ്പോഴും ചലിച്ചുകൊണ്ടേയിരിക്കണം. മാക്സിമം നമ്മൾ മന്ത്രിക്കുന്ന ഒരു മന്ത്രമാണ് ഞാൻ ഞാൻ, എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായില്ല, എനിക്ക് എന്തുകൊണ്ട് മനസ്സിലാവണില്ല, എന്റെ ജീവിതത്തിൽ മാത്രം എന്തുകൊണ്ട് ഇത്ര പ്രശ്നങ്ങൾ വരണു, ഞാൻ മാത്രം ഇത്ര ദുഃഖിക്കാൻ കാരണം എന്താ, എല്ലാം ഈ ഞാനാണ്. ഇതിനാണ് ഹൃദയഗ്രന്ഥി എന്ന് പറയുന്നത്. ഈ ഞാൻ എന്താണ്, ഇതിന്റെ സ്വരൂപം എന്താണ് എന്ന് ആരാഞ്ഞു നോക്കിയാൽ അത് എവിടുന്ന് ഉദിക്കുന്നു, ആ ഉദയസ്ഥാനത്തിൽ ചെന്ന് ലയിക്കും. ഹൃദയത്തിൽ നിന്നാണ് ഉദിക്കുന്നത് എന്ന് മനസ്സിലാവും. ഹൃദയത്തിൽ നിന്നാണ് ഈ അഭിമാനവൃത്തി ഉദിക്കുന്നത്, ഹൃദയത്തിൽ തന്നെ അടങ്ങണു. ഇതിന് ഹൃദയവിദ്യ എന്ന് പറയണം. ശ്രുതിഗീതയിൽ ഉദരമുപാസതേയ ഋഷിവത്മസു കൂർപദൃശാ പരിസര പദ്ധതി ഹൃദയമാരുണയോ ദഹരം തത ഉദഗാദ് അനന്തതവധാമ ശിരഃ പരമം.
പുനരിഹയത് സമേത്യന പതന്തി കൃതന്ത മുഖേ. ഉപാസനാ മാർഗത്തിൽ ആരുണയ ഹൃദയം ഉപാസത്തേ എന്ന് പറയുന്നു. കൂർപ്പദൃശ എന്ന് വെച്ചാൽ ബുദ്ധിയിൽ ശാർക്കരാക്ഷാഹ പൊടി കയറിയിട്ടുള്ള ലൗകികന്മാര്, അവർക്ക് ഈ നാഭിക്ക് ചോട്ടലേ ഉള്ളൂ അവരുടെ ജീവിതം. ഉത്തമാംഗം മനുജെന്ന് വയറെന്നു ഷഠിപ്പവർ എന്ന് ആ കൂട്ടരെ കുറിച്ച് ആണ് പറഞ്ഞു. വയറാണ് മുഖ്യം, നാഭിയും മൂലാധാര ക്ഷേത്രത്തിലാണ് അവരുടെ വാസം. കുറച്ച് ഉയർന്നു കഴിയുമ്പോഴാണ് പതുക്കെ പതുക്കെ ഞാൻ എന്താണ്, ഈ ഞാൻ ആരാണ്, ഞാൻ എന്നുള്ള ഈ വൃത്തിയുടെ സ്വഭാവം എന്താണ് എന്ന് അന്വേഷിക്കുമ്പോ ഈ അഹംവൃത്തി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് ലയിക്കും. ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പൊന്തും. ഭഗവാൻ രമണ മഹർഷിയുടെ അടുത്ത് ഒരാൾ ചോദിച്ചു, എങ്ങനെയാ ഈ ആത്മവിചാരം ചെയ്യാം? മഹർഷി പറഞ്ഞു, ഈ ഞാൻ എന്നുള്ളത് എവിടെ നിന്ന് ഉദിക്കണമെന്ന് ശ്രദ്ധിക്കാം. ശ്രദ്ധിച്ചാൽ അത് ഉദിക്കുന്ന സ്ഥലത്തടങ്ങും, അത് തന്നെ ആത്മവിചാരം. അപ്പൊ ഇയാൾ പറഞ്ഞു, എനിക്കതൊന്നും മനസ്സിലാവണില്ലല്ലോ, ഒന്നും തോന്നണില്ല, ഉള്ളിൽ നിന്നൊന്നും പൊന്തി വരണില്ല, ഒന്നും മനസ്സിലാവണില്ലല്ലോ. അങ്ങനെ പറഞ്ഞപ്പോ മഹർഷി പിന്നെ ഒന്നും വേണ്ടിയില്ല, അധ്യാത്മവിദ്യ കൂടെ ഇരുന്ന് പഠിക്കേണ്ടതാണ്. ഇങ്ങനെയൊരു സദസ്സിൽ ഇരുന്ന് പ്രസംഗിക്കുന്നത് കൊണ്ട് അതിൽ നമുക്കൊരു ഒരു പ്രചോദനമേ കിട്ടുള്ളൂ. പതുക്കെ പതുക്കെ ഗുരു സമീപത്തിലിരുന്ന് അറിയേണ്ടത് ഔപനിഷദമായ വിദ്യ എന്താന്ന് വെച്ചാൽ, ഗുരു എപ്പോഴാണോ നമുക്ക് തെളിയിച്ചു തരിക എന്ന് പറയാൻ പറ്റില്ല. നമ്മൾ എപ്പോഴാണോ പക്വമായിട്ടിരിക്കുന്നത് ആ സമയത്തെ പറ്റുള്ളൂ അത്. ഇയാള് ചോദിച്ചു, ഒന്നും പറഞ്ഞില്ല, എനിക്ക് ഞാൻ എന്നുള്ള അഹംവൃത്തിയെ എങ്ങനെ ഗ്രഹിക്കും എന്ന് ചോദിച്ചു, ഒന്നും പറഞ്ഞു കൊടുത്തില്ല. അടുത്ത ദിവസം ഇയാള് ആശ്രമത്തിലെ അടുക്കളയിൽ ഒരാളുമായിട്ട് കലഹം ഉണ്ടാക്കി, പൊരിഞ്ഞ കലഹം. ശണ്ട കൂടി കുറെ നേരം കഴിഞ്ഞപ്പോ മറ്റേ വിദ്വാൻ പറഞ്ഞു, തനിക്ക് എന്റെ സ്വഭാവം അറിയില്ല, തന്നെ ഞാൻ കാണിച്ചു തരാമെന്നു. അപ്പൊ ഇയാള് വിട്ടില്ല, ഇയാളും തിരിച്ചു പറഞ്ഞു, നീ മാത്രമൊന്നും വലിയ ആളാണെന്ന് വിചാരിക്കേണ്ട, എന്നെ കുറിച്ച് തനിക്ക് അറിയില്ല, ഞാനും തനിക്ക് കാണിച്ചു തരാം എന്ന് പറഞ്ഞു. ഈ വർത്തമാനം കഴിഞ്ഞത് മഹർഷി അവിടെ നിൽക്കുന്നുണ്ട്. അല്പം നാണായി ഇവർക്ക്, ഇങ്ങനെ പറഞ്ഞല്ലോ എന്ന്. അപ്പൊ മഹർഷി പറഞ്ഞു, നാണിക്കണ്ട, ഇതാണ് നല്ല സമയം പിടിക്കാൻ. പാമ്പ് പൊത്തിൽ പോയി മുളഞ്ഞു കഴിഞ്ഞാൽ പിടിക്കാൻ പറ്റില്ല, പാമ്പ് തല പുറത്തേക്ക് നീട്ടുമ്പോ വേണം പിടിക്കാൻ. ഇപ്പൊ ഞാൻ എന്ന് പറഞ്ഞ് പ്രബലമായിട്ട് തോന്നണുണ്ടല്ലോ അല്ലെ, അത് ഉള്ളിൽ പോയി ലയിച്ചു കഴിഞ്ഞാൽ ഗ്രഹിക്കാൻ പറ്റില്ല. ഇപ്പൊ ഞാൻ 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 എന്ന അഭിമാനം പുറമേക്ക് തല നീട്ടിയപ്പോ വേണം പിടിക്കാൻ, അതുകൊണ്ട് ഇപ്പൊ പിടിക്കാം, ഇപ്പൊ തോന്നണുണ്ടല്ലോ. അതിനെ ഗ്രഹിക്കാം, ഈ അഹംവൃത്തിയുടെ ഉദയസ്ഥാനത്തിന് അന്വേഷിക്കാം. അന്വേഷിച്ചാൽ അത് എവിടെ ഉദിക്കുന്നു, ആ ഹൃദയസ്ഥാനത്തിൽ ലയിക്കും. ഇത് തന്നെ ഉപാസന തപസ്. അങ്ങനെ അകമയ്ക്ക് അഭിമാനവൃത്തി ലയിക്കുമ്പോ, അഭിമാനം ലയിക്കുമ്പോ ബോധപൂർവം നമ്മളൊരു സുഷുപ്തി പോലെ ഒരു അവസ്ഥയിലേക്ക് പ്രവേശിക്കുകയാണ്. അവിടെ നമ്മള് അഖണ്ഡമായ പ്രജ്ഞ, ബോധം, അസ്തിത്വം, കേവലമായ ഇരുപ്പ്, ഉണർവ്, അകമേ നമ്മളുടെ സ്വരൂപമായി നിശ്ചലമായി പൂർണമായി ആനന്ദമായി അകമേ നമ്മൾ അനുഭവിക്കും. ആ അനുഭവിക്കുന്ന ക്ഷണത്തില് പുറമേ നിന്നൊരു വാക്യം വേണം, ഗുരുവാക്യം വേണം, അത് തന്നെ നീ എന്ന് ബോധിപ്പിക്കാൻ. ആ ബോധിപ്പിക്കാൻ ഒരാളുണ്ടെങ്കിൽ അതൊക്കെ നടന്നോളും. എപ്പ നമ്മൾ നടന്നു തുടങ്ങിയോ അപ്പൊ ആ ബോധിപ്പിക്കാനുള്ള ആള് സമയത്തിനവിടെ എത്തും, എത്തിച്ച് എത്തി ബോധിപ്പിച്ചോളും. ആ ബോധിപ്പിക്കുന്ന ക്ഷണത്തില് നമുക്ക് ഈ പ്രത്യഭിജ്ഞ എന്ന് പറയുന്ന അനുഭവം, വാസ്തവത്തിൽ ആത്മാനുഭവം എല്ലാവർക്കും ഉണ്ട്. ആത്മാനുഭവം ഇല്ലാത്ത ആളുകളെ ഇല്ല, ആത്മാനുഭവം ഇല്ലാതെ ഇരിക്കാൻ പറ്റില്ല. മാത്രമല്ല ആത്മാവല്ലാതെ വേറെ ഒന്നിനെയും അനുഭവിക്കാനും പറ്റില്ല. നമ്മളെന്തോ ആത്മാനുഭവം എന്ന് പറഞ്ഞാൽ ആർക്കോ ജ്ഞാനികൾക്ക് ഋഷികൾക്ക് മാത്രം വിധിച്ചിട്ടുള്ളതാണെന്ന് ധരിക്കുകയാണ്. അനുഭവിച്ചു കഴിഞ്ഞവർക്ക് അജ്ഞാനികളെ കാണാനില്ല. അവരുടെ ദൃഷ്ടിയിൽ നിന്ന് നോക്കുമ്പോൾ അജ്ഞാനം എവിടെയാ ഉള്ളത് എന്നാണ്. ഭാഗവതത്തിൽ തന്നെ ദശമത്തിൽ ഒരിടത്ത് പറഞ്ഞു, അജസ്രചിത്യാത്മനി കേവലേ പരേ വിചാര്യമാണേ തരണാ വിവാഹനീ. സൂര്യനിൽ ഇരുട്ട് നിൽക്കുവോ? സൂര്യനിൽ രാവും പകലും ഉണ്ടോ? നമുക്കാണ് രാവും പകലും. അതുപോലെ നിത്യ ആനന്ദ സ്വരൂപമായ ജ്ഞാനസ്വരൂപമായ ബോധത്തില് സ്വാനുഭവത്തില് ആത്മാവിൽ അജ്ഞാനം എവിടെ നിന്ന് നിൽക്കും? അജ്ഞാനം ഇല്ല,
പക്ഷെ അനുഭവം എന്ന ആൾക്ക് അത് ഇല്ലാന്ന് നല്ലവണ്ണം തെളിവായിട്ട് അറിയണു. എല്ലാവരും ആനന്ദ സ്വരൂപികളാണെന്ന് അറിയണു. നിങ്ങൾ വേഷടാണെന്നാണ് അവർക്ക് തോന്നണത്. നിങ്ങൾ എന്തല്ലയോ അതാണെന്ന് കരുതി. അതാണ് രാമകൃഷ്ണ ദേവൻ പറയും, നിങ്ങളൊക്കെ കളിക്കുകയാണ്, കളിച്ചോളൂ, നിങ്ങൾ കളി മതിയാവുമ്പോ വരാം. പലപ്പോഴും കളി മതിയാക്കുന്നത് നമ്മൾ തോറ്റു കഴിയുമ്പോഴാണ്. ഞങ്ങളൊക്കെ കുട്ടിക്കാലത്ത് ക്രിക്കറ്റ് കളിക്കുമ്പോ എപ്പോഴാ കളി നിൽക്കുക എന്ന് വെച്ചാൽ ഒരാളുടെ ആയിരിക്കും ഈ സ്റ്റമ്പും ബാറ്റും ഒക്കെ. അയാൾ ഔട്ടായ അപ്പൊ കളി കഴിഞ്ഞു. അയാൾ പറയും, ഇനി ഞാനില്ല, പുറപ്പെടുകയായിരുന്നു, എല്ലാം പുഴക്കിക്കൊണ്ട് പുറപ്പെടും. അതുപോലെ നമ്മൾ ഔട്ടാവണവരെ നമ്മള് വേദാന്തവും സിദ്ധാന്തവും ഒന്നും വേണ്ട എന്ന് പറയും. നമ്മൾക്ക് ഇവിടുത്തെ കാര്യങ്ങൾ കൊണ്ട് നമ്മൾ തൃപ്തരാവും. എപ്പോഴാണോ നമ്മൾ ഔട്ടാവണത്, എപ്പോഴാണോ നമുക്ക് ജീവിതത്തിലെ പരാജയം ഉണ്ടാവണത്, ദുഃഖം ഉണ്ടാവണത്, അപ്പോ സീരിയസ് ആയിട്ട് ദുഃഖം ഉണ്ടാവുമ്പോ അന്വേഷിക്കും ഈ ദുഃഖത്തിന് പരിഹാരമുണ്ടോ. ആത്യന്തികം ക്ഷേമം പൃച്ഛാമഹാഭവതോനഖാം, ആത്യന്തികമായ ക്ഷേമത്തിനെ ചോദിക്കും. അപ്പോ നമുക്ക് അകമേക്ക് കാണിച്ചു തരും ഈ സത്യത്തിനെ. ആ സത്യത്തിനെ കണ്ടു കഴിഞ്ഞാലോ അഗജഗദോകസാം അഖില ശക്തി അവബോധക, ചരാചരമായ സകല പ്രാണികളുടെ ഉള്ളിലും ആ ഭഗവാൻ തന്നെയാണ് ശക്തിരൂ അവബോധ രൂപത്തിലും ശക്തി രൂപത്തിലും. ചിത്സ്വരൂപമായി ഇരുന്നുകൊണ്ട് എല്ലാരെയും ഏന രൂപം രസം ഗന്ധം ശബ്ദാൻ സ്പർശാൻശ മൈഥുനാൻ ഏതേനൈവ വിജാനാത്തി, എല്ലാരും കണ്ണുകൊണ്ട് കാണുന്നതും കേൾക്കുന്നതും മണക്കുന്നതും രുചിക്കുന്നതും ഒക്കെ ഈ അന്തര്യാമിയായ ഭഗവാനെ കൊണ്ടാണ് എന്ന് അറിയുന്ന ആൾക്ക് അനുഭവം കൊണ്ട് അറിയണം. ഇതൊന്നും ബുദ്ധി കൊണ്ട് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല. സ്വാനുഭവത്തിൽ വന്നു കഴിഞ്ഞ ആളുകൾക്ക് ഭഗവാനെ അവിടുന്ന് മാത്രല്ലേ ഉള്ളൂ. ശ്വേതാശ്വതരത്തില് ഋഷി ആ ആനന്ദത്തിൽ വിളിച്ചു പറയാണ്, ഭഗവാനല്ലാതെ ഒന്നും കാണാനില്ലല്ലോ. ത്വം സ്ത്രീ ത്വം പുമാനസി ത്വം കുമാര ഉതവാ കുമാരി ത്വം ജീർണോ ദണ്ഡേന വഞ്ചസി ത്വം ജാതോ ഭവസി വിശ്വതോ മുഖഹാ. ഏ ഭഗവാനെ, അങ്ങ് സ്ത്രീയാണ്, അങ്ങ് പുരുഷനാണ്, അങ്ങ് കുമാരനാണ്, അങ്ങ് കുമാരിയാണ്, വൃദ്ധനായി വടികുത്തി നടക്കുന്നത് അവിടുന്നാണ്. കംവായും അഗ്നിം സലിലം വഹീം ചേ ജ്യോതിം ഷി സത്വാനി ദിശോ ദ്രുമാദീൻ സരിത് സമുദ്രാംശ ഹരേ ശരീരം യത്കിഞ്ച ഭൂതം പ്രണമേത് അനന്യഃ. സകല പ്രാണികളും ഭഗവത് സ്വരൂപമാണെങ്കിൽ എല്ലാ സ്ഥലത്തും ഭഗവാൻ മാനിഫെസ്റ്റ് ആവാത്തത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ കാണാൻ വയ്യ നമുക്ക്. പ്രഹ്ലാദൻ തൂണിൽ ഭഗവാനെ നോക്കി. ഹിരണ്യകശിപു ചോദിച്ചു, തൂണിൽ ഭഗവാൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ മഹാത്മാക്കൾ പറയണത്, പ്രഹ്ലാദൻ തൂണിനെ പ്രേമപൂർവം കടാക്ഷിച്ചപ്പോ പ്രഹ്ലാദന്റെ അന്തര്യാമിയായ നാരായണന്റെ ബീജം വേദദീക്ഷയായിട്ട് തൂണിന്റെ ഉള്ളിലേക്ക് പ്രവേശിച്ച് തൂണ് ഗർഭം ധരിച്ചു എന്നാണ്. തൂണിലും വേണമെങ്കിൽ വരും. നിങ്ങളിവിടെ കൊച്ചിയില് കടൽക്കരയിൽ നിൽക്കുമ്പോ ഒരു പ്രഭാഷണം നടക്കുക, കടൽക്കരയിൽ നിൽക്കുമ്പോ ഈ ശ്ലോകം ചൊല്ലി ഞാൻ കൂടെ ഉണ്ടായിരുന്ന ഒരു കുറെ പെരുപ്പുണ്ട് അവിടെ. ഖം വായും അഗ്നിം സലിലം മഹിംച സരിത് സമുദ്രാംശ ഹരേഹ ശരീരം. പിന്നെ ഭഗവത്ഗീതയില് വിശ്വരൂപദർശനത്തിലെ ചില ശ്ലോകങ്ങൾ ചൊല്ലി. ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ച ധാമ ത്വയാതതം വിശ്വമനന്തരൂപ. ഈ ശ്ലോകം ചൊല്ലി, ഇതൊക്കെ ഭഗവത് സ്വരൂപമാണ്, ഈ കടലും ഇതുമൊക്കെ എന്നിങ്ങനെ വർത്തമാനം പറഞ്ഞിരിക്കുകയായിരുന്നു ഞാൻ ഒരാളുമായിട്ട്. അദ്ദേഹം ഇവിടെയുണ്ട്. അപ്പോ അങ്ങനെയാണെങ്കിൽ കടലും ഉപദേശിക്കുമോ എന്നൊരു സംശയം നമുക്ക് വരും അല്ലേ. കടലും ഭഗവത് സ്വരൂപമാണെങ്കിൽ കടലും നമുക്ക് ഉപദേശം തരുമോ? കടലിനെ ഗുരുവായിട്ട് എടുത്തു ഭാഗവതത്തിലെ ഏകാദശത്തില്. കടൽ ഉപദേശിക്കുവോ? ഈ ശ്ലോകം ചൊല്ലുമ്പോ ഈ ഒരു ഘട്ടത്തില് ഒരു പേപ്പറ് അലയടിച്ചു വന്നു. കുട്ടി പെറുക്കിക്കൊണ്ടു വന്നു പേപ്പറ്. അതില് ത്വമാദിദേവ പുരുഷ പുരാണ ത്വമസ്യ വിശ്വസ്യ പരം നിധാനം വേത്താസി വേദ്യം ച പരം ചദാമ ത്വയാതതം വിശ്വമനന്തരൂപ. വിശ്വരൂപ ദർശനത്തിലെ ഈ ശ്ലോകത്തോടുകൂടിയുള്ള ഭാഗം. അതോടെ കഴിഞ്ഞില്ല. മുഴുവൻ ഭഗവത്ഗീതയും അടിച്ച് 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 വന്നു, കെട്ടിയെടുത്തു വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആരോ ഭഗവത്ഗീത കടലിലിട്ടതാണ്, നമുക്ക് അലയടിച്ച് വന്നു എന്നും പറയാം. അതൊരു വശം.
മറ്റൊരു വശം വേണമെങ്കിൽ ഏത് ജഡത്തിലും, എന്ന് വെച്ചാൽ ജഡം എന്നൊരു പദാർത്ഥമില്ല നമ്മളുടെ ദൃഷ്ടിയില്. നമുക്കൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ എന്ന് പറയും, അതുപോലെ ദൃഷ്ടി ശരിയല്ലാത്തപ്പോ കല്ലും മണ്ണും ഒക്കെ കാണും. കുറച്ച് ശരിയാവുമ്പോ, ഇപ്പോ കുറെ കാലത്തിലെ സയൻസിന് ചെടികൾക്കൊന്നും ജീവനില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നു, പിന്നെയാണല്ലോ അത് പ്രൂവ് ചെയ്തപ്പോ ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതിന് ജീവനുണ്ട്. അതുപോലെ ചൈതന്യമല്ലാത്ത ഒരു വസ്തുവും ഇവിടെ ഇല്ല. ജഡം എന്ന് പറയണത് നമ്മൾ ഒരു തരത്തിൽ നിന്ന് നോക്കുമ്പോൾ ജഡം എന്ന് പറയണു അത്രേ ഉള്ളൂ. അതാണ് ശങ്കരാചാര്യരുടെ അടുത്ത് പറഞ്ഞു, ഈ ആത്മാ അനാത്മ വിവേചനം തന്നെ എനിക്ക് പിടിക്കണില്ല എന്നാണ്. ആത്മ അനാത്മന വിവേചനാപി മമനോ വിദ്വത്കൃത രോചത്തെ അനാത്മാ നാസ്തി യഥസ്ഥി ഗോചരവപുഹു കോവാ വിവേക്തും ക്ഷമി. അനാത്മാവ് എന്നൊരു പദാർത്ഥമില്ല. ഇപ്പൊ ശരീരം ജഡമാണെന്ന് നമ്മൾ പറയുന്നു, ഇതിന്റെ ഒരു കോശം എടുത്താൽ കോടിക്കണക്കിന് പ്രാണികള് വളരെ സൂക്ഷ്മ രൂപത്തിൽ ഞാൻ ഞാൻ എന്ന അനുഭവത്തോടുകൂടെ നിൽക്കുന്നത് കാണാം. അവരുടെ അവരെയാണ് നമ്മൾ നമ്മളുടെ ശരീരം എന്ന് വിളിക്കുന്നത്. ചീഞ്ഞു പോണെന്നൊക്കെ പറയണത് അവർ പരസ്പരം തിന്നിട്ട് പോണതിനെയാണ് നമ്മൾ ചീഞ്ഞു പോണെന്നൊക്കെ പറയണത്. നമ്മളുടെ പ്രയോഗത്തില് എവിടെ ജഡം? നമ്മളുടെ ശരീരം എന്ന് പറയണത് അനേക കോടി അഹം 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 എന്നുള്ള ഇന്റഗ്രൽ എക്സ്പീരിയൻസ് ആണ്. നമ്മൾ ദേഹം എന്ന്, എന്റെ ദേഹം എന്ന് വിളിക്കണത് അനേക കോടി ആളുകള് അഹം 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 എന്ന് അനുഭവിച്ച് അതിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുന്നുണ്ട്. അവരെയൊക്കെ ചേർത്തിട്ടാണ് ഞാൻ എന്റെ ശരീരമെന്നും അവരെ എനിക്ക് കാണാൻ കഴിയാത്തത് കൊണ്ട് ജഡമെന്നും വിളിക്കുന്നത്. ജഡം എവിടെ? ഒരു തലത്തിൽ നിന്ന് നോക്കുമ്പോ ഒന്ന് ജഡമെന്ന് തോന്നുന്നു, അത്രയേ ഉള്ളൂ. ഇവിടെ ജഡമില്ല, ചൈതന്യമേ ഉള്ളൂ, അന്യമില്ല, ഒറ്റ വസ്തുവേ ഉള്ളൂ, രണ്ടാമതൊന്നുമില്ല. എന്നാൽ ഇതൊട്ട് അറിയണില്ലല്ലോ. അറിയാത്തത് കൊണ്ടാണ്. എന്നാ നിങ്ങൾക്ക് എന്താ വേണ്ടത്? പണം വേണോ? ശരി, അത്. കുട്ടികൾ വേണോ? അത്. വേറെ എന്തെങ്കിലും വേണോ? കുട്ടികൾക്ക് കളിപ്പാട്ടം ചോദിച്ചാൽ അമ്മയും അച്ഛനൊക്കെ വാങ്ങിച്ചു കൊടുക്കണല്ലേ. അതുപോലെ വേദമാതാവും നമ്മളുടെ ആഗ്രഹത്തിനനുസരിച്ച് എന്താ വേണ്ടതെന്ന് വെച്ചാൽ എനിക്ക് അവനെ തല്ലണം എന്നൊക്കെ പറഞ്ഞാൽ അതും സാധിച്ചു തരും. യോ ഓസ്മാൻ ദ്വേഷ്ടി എഞ്ചവയം ദുഷ്മഹ. അതും ഇങ്ങനെയൊക്കെ വേദം ഏറ്റവും താമസനായ മനുഷ്യൻ മുതൽക്ക് ബ്രഹ്മജ്ഞാനിയായ ആൾക്കു വരെ എല്ലാവർക്കും വേണ്ട ഉപദേശം കൊടുക്കുന്നത് കൊണ്ട് ക്വചിത് അജയാം ക്വചിത് ആത്മനാചരതി ക്വചിത് അജയ ക്വചിത് ആത്മനാചരത അനുചരേത് നിഗമഹം. നമ്മളുടെ മനസ്സ് വ്യക്തികൾ പല വിധത്തിലായതുകൊണ്ടും ഒരു വ്യക്തി തന്നെ, ഇപ്പൊ നമ്മൾ സത്സംഗത്തിൽ ഇരിക്കുന്ന പോലെ ആയിരിക്കില്ല എവിടെ നിന്ന് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ. ഒരു ക്ഷണത്തില് നമ്മൾ വേദാന്തികളാവും, അടുത്ത ക്ഷണത്തിൽ നമ്മൾ ഭക്തന്മാരാവും, പരമലൗകികന്മാരാവും, രാഗദ്വേഷമുള്ളവരാവും. മനസ്സ് വന്ന് കലക്കുമ്പോൾ നമ്മൾ ഒരുമാതിരി ഇരിക്കും, മനസ്സ് വിട്ടു നിൽക്കുന്ന സമയത്ത് ഒരുമാതിരി ഇരിക്കും. മനസ്സിൽ ഓരോ ചിത്തവൃത്തികൾക്കും ഇടയിൽ കൂടെ നിശ്ചലമായ വസ്തു പ്രകാശിക്കേണ്ടത് നമുക്ക് ശ്രദ്ധിക്കാൻ വയ്യ അല്ലേ. ഒരു ചിത്തവൃത്തിയും ഒരു ചിത്തവൃത്തിക്കും നടുവില് ഇടയിൽ, അതുകൊണ്ടാണ് കൃഷ്ണനെ ഇടയെന്ന് പറയണത് എന്നാണ്. പശുവിനെ മേക്കണതുകൊണ്ട് മാത്രമല്ല, ഓരോ ചിത്തവൃത്തികൾക്ക് നടുവിലും കാണപ്പെടുന്ന ഇടയനാണവൻ. സബുവൃത്തി ഹേ ഗോപിക സാക്ഷി കൃഷ്ണസ്വരൂപ് ആപ്പസുമേ ജലകത് ഏ ഹേ രാസ അനൂപ് എന്നൊരു ഹിന്ദി ദോഹയുണ്ട്. എല്ലാ ചിത്തവൃത്തികളും ഗോപികയാണ് അത്രേ, സാക്ഷി കൃഷ്ണസ്വരൂപമാണ്. ഒരു ചിത്തവൃത്തിക്കും ഒരു ചിത്തവൃത്തിക്കും നടുവില് പ്രകാശിക്കുന്നതിനെ കാണാമെങ്കിൽ രാസോത്സവമാണെന്ന്. രാസം എന്ന് പറയുന്നത് ഭാഗവതം തന്നെ പറയേണ്ടത്. ഭാഗവതം തന്നെ പറയണു, തൃതീയ സ്കന്ധത്തില് വരാഹാവതാരത്തിൽ രാസക്രീഡയ്ക്ക് വ്യാഖ്യാനുണ്ട്. സശ്വത് സ്വരൂപമഹസാ നിപീത ഭേദമോഹായ ബോധദിശനായ നമഃ പരസ്മൈ വിശ്വോദ്ഭവ സ്ഥിതിലയേഷു നിമിത്ത ലീലാരാസായത്തെ നമയിതം ശക്രുമേശ്വരായ. ഈ വിശ്വം തന്നെ ഭഗവാന്റെ രാസമാണ്, രാസക്രീഡയാണ്. നമുക്ക് ജ്ഞാനം വരുമ്പോ ഇത് രാസക്രീഡയാണ്, ജ്ഞാനമില്ലെങ്കിലോ ഇത് സംസാരമാണ്. രണ്ടും ഒരേ വസ്തുവിനെ തന്നെയാണ് കാണുന്നത്. ജ്ഞാനദൃഷ്ടിയോടുകൂടെ കാണുമ്പോൾ ഇത് രാസമാണ്, ഇവിടെ ഉപേക്ഷിക്കാൻ ഒന്നുമില്ല. അജ്ഞാനത്തോടുകൂടെ നോക്കുമ്പോഴോ ഇത് സംസാരമാണ്. രണ്ടിനും നടുവിൽ സന്യാസമുണ്ട്. സംസാരത്തിൽ നിന്നും വിട്ടുപോണതിനെ നമ്മൾ സന്യാസം എന്ന് പറയണു അല്ലേ. എപ്പോ നമുക്ക് ഭഗവാനിൽ നിന്ന് അന്യമായ ഒന്നുമില്ലയോ എന്തിനു ഉപേക്ഷിക്കും? ഉപേക്ഷിക്കാൻ എന്താ ഉള്ളത്? ത്യജിക്കാൻ എന്താ ഉള്ളത്? അഹേയം അനുപാതേയം. ത്യജിക്കാനും ഒന്നുമില്ല, സ്വീകരിക്കാനും ഒന്നുമില്ല. ത്യജിക്കുന്ന ആളും ഇവിടെയില്ല, സ്വീകരിക്കുന്ന ആളും ഇവിടെയില്ല. കേവലമായ അനന്തമായ ആനന്ദമായ ആ പരമേശ്വരന്റെ തിരുക്കൂത്താണ് ഈ പ്രപഞ്ചം മുഴുവൻ.
ആ പരമേശ്വരൻ എവിടെ കാണും? ബൃഹദ് ഉപലബ്ധം ഏതദവയന്തി അവശേഷതയാം യത ഉദയസ്തമയോ വികൃതേർ മൃദിവാ വികൃതാത് അതർഷയോ ദതുസ്ത്വയി മനോവചനാശരിതം കഥമയതാ ഭവന്തി ഭുവി ദത്തപദാനി നൃണാം. ബൃഹത് എന്ന് പറഞ്ഞാൽ ബ്രഹ്മം എന്നർത്ഥം. ആ അനന്തമായ പൂർണമായ വസ്തു ഭൂമാവ് എന്ന് പറയണത് ഉപലബ്ധം, കിട്ടിയിട്ടുള്ളതാണ് എന്നാണ്. നമ്മൾ പറയണത് ഭഗവാനെ കിട്ടിയിട്ടില്ലല്ലോ, നമുക്ക് ശരീരം കിട്ടിയിട്ടുണ്ട്, ലോകം കിട്ടിയിട്ടുണ്ട്, ഭഗവാൻ എവിടെയാ കിട്ടിയിട്ടുള്ളത് എന്ന് വെച്ചാൽ ജ്ഞാനികൾ പറയണത് ശരീരമൊന്നും നിങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ശരീരം കാണപ്പെടുന്നു അത്രേ ഉള്ളൂ, കിട്ടിയിട്ടുണ്ട് എന്ന് വെറുതെ തോന്നുകയാണ്. അതിനകത്ത് എന്താ നടക്കണ വല്ലതും അറിയോ? രാവിലെ കഴിച്ച സാപ്പാടോ ടിഫിനോ വയറ്റത്ത് ഇപ്പൊ എന്താ ചെയ്യണതെന്ന് വല്ല വിവരമുണ്ടോ? പ്രാണാപാന പ്രക്രിയ ശരിക്കും നടക്കണ്ടോ നമുക്കറിയോ? ഡോക്ടർമാരാണെങ്കിൽ പോലും എന്തെങ്കിലും ഗാഡ്ജറ്റ് ഉപയോഗിക്കാതെ അറിയാൻ പറ്റാത്ത ഒരു സാധനത്തിനെയാണ് നമ്മള് ഞാനെന്നും എന്റെ എന്നൊക്കെ പറയണത്. ഉമ്മർത്ത് നിൽക്കുന്ന ഒരു വേപ്പോ പ്ലാവോ അറിയാൻ നമ്മൾ ഒരു മെഷീൻ ഉപയോഗിക്കണം, അതിന്റെ ഉള്ളിലുള്ള സാധനം. അതുപോലെ തന്നെ ഇതും. അതുകൊണ്ട് ഈ ശരീരം നമുക്ക് ഉപലബ്ധമല്ല, ശരീരം ഒരു അപ്പിയറൻസ് മാത്രമാണ്, അത് നമ്മളുടെ അല്ല, അത് നമ്മളല്ല, അത് നമുക്ക് വേണ്ടിയുള്ള സാധനമല്ല. ഈ മൂന്ന് കാര്യം മനസ്സിലാക്കിയ രക്ഷപ്പെട്ടു. ദേഹം ഞാനല്ല, ദേഹം ഒരിക്കലും ഞാൻ എന്ന് പറയണില്ല. കൈയും കാലും ഒക്കെ എടുത്താലും ഞാൻ എന്നുള്ള അനുഭവം ഉണ്ടല്ലോ അല്ലേ? കൈയില്ലാത്ത ആളുകൾക്കും കാലില്ലാത്ത ആളുകൾക്കും ഞാൻ എന്നുള്ള അനുഭവം അല്പം പോലും കുറവില്ലാതെ ഉണ്ട്. ഉപനിഷത്തിലെ ദധ്യങ്ങധർവണന്റെ തലയെടുത്തു, ദക്ഷന്റെ തലയെടുത്തു പുരാണത്തില്. ഇപ്പോ സയൻസ് പറയണു അസാധ്യമാണെന്നാണ്, തല മാറ്റിവെക്കാവത്രേ. പരീക്ഷിച്ച് നോക്കിയിട്ടില്ല, അത്യപകടമായ കാര്യമാണ്. അതൊക്കെ എടുത്താലും ഈ ഞാൻ എന്നുള്ള അനുഭവം മാറാതെ നിൽക്കും. കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ, ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ ഒക്കെ പറയണു. കാരണം ഈ ഉപാധിയിൽ എന്തിനെ മാറ്റിയാലും ഞാൻ എന്നുള്ള അനുഭവം മാറില്ല എന്നുള്ളത് നിദർശനമായിട്ട് അറിയാനുള്ള ഒരു കാലത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. കയ്യും കാലും ഒക്കെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമുക്ക് ഒരുപോലെയാ. എന്നുവെച്ചാൽ ആസ്പത്രി പോയി ചോദിച്ചു നോക്കുക, ഒരു സൂക്കടുണ്ട്, കാല് ആംബ്യൂട്ടേറ്റ് ചെയ്തിട്ട് ആ കാല് ഇല്ലാത്ത സ്ഥലത്ത് ചൊറിയും. ചൊറിയാൻ പറ്റുമോ? കാലുണ്ടെങ്കിലല്ലേ ചൊറിയാൻ പറ്റുള്ളൂ. കാലില്ല, പക്ഷെ ഇയാളുടെ ബുദ്ധി പറയണു കാലുണ്ട് എന്ന്. ഇതേപോലെയാണ് ഭാഗവതം പറയുന്നത്, ദേഹം പോയിട്ടും ദേഹമുണ്ട് നിങ്ങളുടെ ബുദ്ധി പറയും സൂക്ഷ്മമായിട്ട്. അദേഹസ്ഥോപി ദേഹസ്ഥ, അതേ ബുദ്ധിക്ക് തന്നെ ദേഹം ഇവിടെ ഉള്ളപ്പോഴും ആത്മാവിൽ ഇത് കൽപ്പിതമാണെന്ന് വിചാരം കൊണ്ട് ശ്രവണാദികൾ കൊണ്ട് അറിയാമെങ്കിൽ ബുദ്ധിയും ശരീര ഉപാധികൾക്ക് ഇവിടെ പല വിഷമങ്ങൾ അനുഭവിക്കും, കുറെ കഴിഞ്ഞാൽ അത് വീഴും. പക്ഷേ നമ്മളുടെ സ്വരൂപത്തിനെ ബാധിക്കാതെ നിൽക്കാൻ ഒരു വഴിയുണ്ട്, ആ വഴി മാത്രമാണ് അധ്യാത്മം. അത് അറിഞ്ഞിട്ടില്ലെങ്കിൽ നമ്മൾ എന്തൊക്കെ തന്നെ അറിഞ്ഞാലും ദുഃഖം വിട്ടുപോവില്ല, പിന്നാലെ വരും. അന്യപന്ഥാവിദ്യത്തെ അയനായാം. അതുകൊണ്ട് ആ സത്യത്തിനെ, അപ്പൊ അത് കിട്ടുമോ നമുക്ക് സമയം ചോദിച്ചാൽ? കിട്ടിയിട്ടുള്ളതാണത്. ബൃഹത് ഉപലബ്ധം, ചെറിയ ചെറിയ കുട്ടികളൊക്കെ ജ്ഞാനികളായിട്ട് വരുന്ന ഒരു പ്രഹ്ലാദൻ ഗർഭത്തിനുള്ളിൽ കിടന്ന് ജ്ഞാനിയായി. പക്ഷെ 5 വയസ്സായ ധ്രുവനെ വെച്ച് നാരദൻ ഇത്തിരി വിഷമിച്ചു. പറഞ്ഞു കൊടുക്കാൻ ശ്രമിച്ചപ്പോ കുട്ടി പറഞ്ഞു, എനിക്ക് മനസ്സിലാവണുണ്ട്, പക്ഷെ അപമാനം സഹിക്ക വയ്യാതെ. 5 വയസ്സാവുമ്പോഴേ എന്താ കുഴപ്പം? ബുദ്ധി വളരണതാണ് കുഴപ്പം. വേദാന്തം ആളുകൾ വിചാരിക്കുന്നത് ബുദ്ധി കൊണ്ട് മനസ്സിലാക്കണതാണെന്ന്. അല്ല, വളരെ എളുപ്പമാണ്. ഗർഭത്തിൽ കിടക്കുന്ന കുട്ടിക്ക് ബുദ്ധി ഉണ്ടോ? ബുദ്ധി കൊണ്ട് മനസ്സിലാക്കണതാണെങ്കിൽ ശാസ്ത്രജ്ഞന്മാരും മഹാപണ്ഡിതന്മാരും ഒക്കെ ജ്ഞാനികളാവേണ്ടതാണ്. അവരേറ്റവും അകന്നു പോകുന്നതായിട്ടാണ് കാണുന്നത്. ഒരു രമണ മഹർഷി ഒന്നും പഠിച്ചിട്ടില്ല, രാമകൃഷ്ണ പരമഹംസർ ഒന്നും പഠിച്ചിട്ടില്ല, അവർക്കൊക്കെ എങ്ങനെ കിട്ടി? വേണമെങ്കിൽ, ഭഗവത് കൃപയുണ്ടെങ്കിൽ, സൂര്യനെ കണ്ണുകൊണ്ട് കാണുന്ന പോലെ അതിനേക്കാളും അടുത്ത് അപരോക്ഷമായി നമുക്ക് നമ്മളില് സത്യത്തിനെ കാണാം. അത് ഉപലബ്ധമാണ്. നിത്യോപലബ്ധി സ്വരൂപോഹം ആത്മാ എന്ന് ഹസ്താമലകൻ ശ്രീശങ്കരനോട് പറഞ്ഞു. ചെറിയ കുട്ടിയാ, ഇത്ര കാലം മിണ്ടാത്ത കുട്ടി, മൂകനെ പോലെ വർത്തിക്കുന്ന കുട്ടി. ശങ്കരാചാര്യരുടെ മുമ്പിൽ കൊണ്ടുചെന്ന് നിർത്തി. ശങ്കരൻ ചോദിച്ചു, നീ ആരാ കുട്ടി? കസ്ത്വം ശിശു കസ്യ കുതോസി ഗന്ത കിം നാമതേ ത്വം കുത ആഗതോസി
ഏതന്മയോക്തം വദചാർഭകത്വം മത്പ്രീതയേ പ്രീതി വിവർദ്ധനോസി. നിന്നെ കാണുമ്പോ എനിക്ക് നല്ല സന്തോഷം തോന്നുന്നു, നീ ആരാം? ആ കുട്ടി പറയണത് നാഹം മനുഷ്യ നച്ച ദേവയക്ഷൗ ന ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യശൂദ്രാഹ ന ബ്രഹ്മചാരി ന ഗൃഹീ വനസ്ഥ ഭിക്ഷു നചാഹം നിജബോധരൂപ നിത്യോപലബ്ധി സ്വരൂപോഹം ആത്മാഹം. എപ്പോഴും കിട്ടിയിട്ടുള്ളതായിട്ടുള്ളതും അജ്ഞാനം കൊണ്ട് മാത്രം കിട്ടാത്തതായിട്ട് തോന്നണതും ശ്രദ്ധിക്കാത്തത് കൊണ്ട് മാത്രം കിട്ടാത്തതായിട്ട് തോന്നണതും എപ്പോഴും സിദ്ധമായിട്ടുള്ളതും ആകാശം പോലെ സർവവ്യാപിയായിട്ടുള്ളതുമായ പൂർണ്ണവസ്തുവാണ് ഞാൻ. സമസ്തേഷു വസ്തുഷു അനുസ്യൂതമേകം സമസ്താനി വസ്തൂനി യം ന സ്പൃശന്തി വിയദ്വത് സദാ ശുദ്ധമച്ഛസ്വരൂപ സ നിത്യോപലബ്ധി സ്വരൂപോഹം ആത്മാ. കിട്ടിയിട്ടുണ്ട്. ബൃഹദ് ഉപലബ്ധം ഏതത് അവയന്തി. അവയന്തി എന്ന് വെച്ചാൽ വിജാനന്തി, അറിയുന്നു. ആരാം? ഋഷയ, ഋഷികൾ അറിയുന്നു. എങ്ങനെ? അവശേഷതയാം. ഇതല്ല ഇതല്ലെന്ന് നിഷേധിച്ച് നിഷേധിച്ച് ശരീരമല്ല മനസ്സല്ല ബുദ്ധിയല്ല അഹങ്കാരമല്ല തള്ളിക്കളയുമ്പോ ഏതൊന്നാണോ അവശേഷിക്കുന്നത് ഭഗവാൻ അതുകൊണ്ട് ശേഷൻ എന്ന് പേര്. ശിഷ്യത്തെ ശേഷസംജ്ഞ. ആ ശേഷിക്കുന്ന വസ്തു ഏതൊന്നാണോ യാതൊരു വിശേഷണങ്ങൾ കൊണ്ടും സ്പർശിക്കപ്പെടാത്തത് നിരന്തരം ഉണ്ട് എന്നുള്ള അനുഭവ രൂപത്തിൽ സിദ്ധമായിട്ടുള്ളത് അതിനെ അറിഞ്ഞു കഴിയുമ്പോൾ അവശേഷതയാ അവയന്തി യതഹ ഉദയാസ്തമയോ വികൃതേഹേ മൃദിവ അവികൃതാത്. മണ്ണിൽ നിന്നും കുടവും ചട്ടിയും ഒക്കെ ഉണ്ടാക്കുന്ന പോലെ സ്വർണം കൊണ്ട് വളയും മാലയും മോതിരവും കിരീടവും ഒക്കെ ഉണ്ടാക്കി. സ്വർണം കൊണ്ട് കൃഷ്ണന്റെ രൂപം ഉണ്ടാക്കി, കംസന്റെ രൂപം ഉണ്ടാക്കി. വ്യവഹാര പ്രധാനമുള്ള ആൾക്ക് ഒരേപോലെ കാണാൻ പറ്റില്ല. വ്യവഹാര പ്രധാനമുള്ള ആള് കൃഷ്ണനെ നമസ്കരിക്കും, കംസനെ കണ്ട അയ്യേ എന്ന് പറഞ്ഞിട്ട് പോകും. അല്ലേ? അല്ലേ? കംസനെ നമസ്കരിക്കോ? ഇല്ല. കക്കാൻ വരണവൻ കൃഷ്ണനെ മാത്രമേ കെട്ടോണ്ട് പോകുള്ളൂ. അയാള് കംസനെയും രാവണനെയും എന്ത് കിട്ടിയാലും പൊക്കിക്കൊണ്ടുപോകും. കാരണം എന്താ? കനകൈക മഹാദൃഷ്ടി. അയാളുടെ ദൃഷ്ടി കനകത്തിലാണ്, രൂപത്തിലല്ല. അല്ലേ? അതേപോലെ സത്തയെ കണ്ട ആൾക്ക് നാമരൂപം പ്രശ്നമല്ല. അധിഷ്ഠാനത്തിനെ കണ്ട ആൾക്ക് ആശ്രയത്തിന്, ആശ്രയം എന്നാണ് അവസാനത്തെ വാക്ക് ഭാഗവതത്തിൽ. ആശ്രയത്തിനെ, ഭഗവാനെ ആശ്രയിക്കുക എന്ന് നമ്മൾ പറഞ്ഞു. എങ്ങനെ ആശ്രയിക്കും? നാരദൻ ഭക്തിസൂത്രത്തിൽ പറഞ്ഞു, അന്യാശ്രയാണാം ത്യാഗ. എപ്പൊ ബാക്കിയുള്ള ആശ്രയമൊക്കെ വിടുന്നു, അപ്പൊ ഭഗവത് ആശ്രയം സ്വയമേവ അനുഭവത്തിൽ വരും. നിത്യവസ്തുവിനെ ആശ്രയിക്കണം, അനിത്യദ്രവ്യങ്ങളെ വ്യവഹരിക്കണം. നമ്മൾ എന്ത് ചെയ്യണു? അനിത്യദ്രവ്യങ്ങളെ ആശ്രയിച്ചിട്ട് നിത്യവസ്തുവിനെ വ്യവഹരിക്കണം. ബാങ്കിലുള്ള ഡെപ്പോസിറ്റ്, ശരീരത്തിന്റെ ആരോഗ്യം, ബന്ധുക്കള്, വീട്, ഇതൊക്കെ ആശ്രയിക്കാം. ഭഗവാനെ നല്ലവണ്ണം അലങ്കരിച്ച് പട്ടുസാരിയൊക്കെ കൊടുത്ത്, എന്നിട്ട് ഭഗവാന് ഞാൻ ഇതൊക്കെ കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് ഭഗവാന് പലതും ഉണ്ടാക്കിയൊക്കെ ചെയ്ത് കോലാഹലമൊക്കെ ചെയ്തു. ആശ്രയം മാത്രം ബാങ്കിലുള്ള ഡെപ്പോസിറ്റ്, വീട്, ബന്ധുക്കൾ, ശരീരാരോഗ്യം, ഇതിനൊക്കെ ആശ്രയിക്കണു. ഇതിനു പകരം ഇതൊന്ന് തിരിച്ചിടുക. നിത്യവസ്തുവിനെ ആശ്രയിക്കുക, അനിത്യദ്രവ്യങ്ങളൊക്കെ ഇവിടെ ഉപയോഗിക്കുക. ആർക്കാ പ്രയോജനം എന്ന് വെച്ചാൽ കൊടുക്കുക, ഉപയോഗപ്പെടുത്തുക. ആശ്രയിക്കാൻ കൊള്ളിയ ദ്രവ്യങ്ങളെ ആശ്രയിക്കാൻ കൊള്ളിയ, കർമ്മത്തിനെ ആശ്രയിക്കാൻ കൊള്ളിയ, ശരീരത്തിനെ ആശ്രയിക്കാൻ കൊള്ളില്ല. ഇതൊന്നും ആശ്രയയോഗ്യമല്ലെന്ന് അറിയുമ്പോ ഏതാണോ വാസ്തവ ആശ്രയയോഗ്യമായിട്ടുള്ള വസ്തു ആ അധിഷ്ഠാനം സ്വയമേവ പ്രകാശിക്കും. അതിന് തെരഞ്ഞുകൊണ്ട ആശ്രയം ഭദ്രം ഇക്ഷത. ആരംഭത്തില് തുടങ്ങുമ്പോ തന്നെ പറഞ്ഞു, ഭദ്രം, പരമഭദ്രമായ ആശ്രയം നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ട്. നിങ്ങളുടെ സ്വരൂപമാണത്. നിങ്ങൾ പക്ഷെ നിങ്ങൾ എന്തൊക്കെയോ ആണ് ധരിച്ചിരിക്കുന്നത് കൊണ്ട് അത് പ്രകാശിക്കണില്ല. ഇതൊക്കെ നിഷേധിച്ചു കഴിയുമ്പോ ഭദ്രമായ, പരമമംഗളമായ, അതുകൊണ്ടാണ് അതിന് ഭദ്രം എന്ന് പേര്. ഭദ്രം കർണേഭി ശൃണിയാമ ദേവാഹ. ഭാഗവതം തന്നെ പറഞ്ഞു, തസ്മൈ സുഭദ്രശ്രവസേ നമോ നമഃ. ആ ഭദ്രമായ വസ്തുവിനെ കേട്ട് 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 അറിയണം. കേൾക്കുന്തോറും അഹമസ്മി അഹമസ്മി അഹമസ്മി, അതാണ് ഈ ശ്രവണം. ശ്രവണം ഇപ്പൊ നമ്മളിവിടെ സപ്തത്തില് പല ആളുകളും വന്ന് പറഞ്ഞിട്ട് പോകും. അതുകൊണ്ട് നമുക്ക് പല വിധത്തിലും ഈ വ്യാഖ്യാനം കേൾക്കാൻ പറ്റും. പക്ഷെ ഒരു ദോഷം എന്താന്ന് വെച്ചാൽ, ഒന്ന് കേട്ട് കഴിഞ്ഞ് മനസ്സിലായി എന്ന് തോന്നുമ്പോൾ വേറെ ഒരാൾ വന്ന് നേരെ തിരിച്ചു കഴിഞ്ഞാൽ ഇത് മുഴുവൻ പോവും.
അതുകൊണ്ട് ജാഗ്രതയായിട്ട് കേൾക്കണം. കേട്ടിട്ട് നമുക്ക് വേണ്ടത് മാത്രം പുഷ്പേഭ്യൈവ ഷട്പദ, പുഷ്പത്തിൽ നിന്നും വണ്ട് അതിന്റെ സാരം എടുക്കണ പോലെ എടുക്കണം. എടുത്തിട്ട് അവസാനം നിശ്ചയിക്കണം, സിദ്ധേ അന്യതാർത്ഥേന യഥേത. ശാസ്ത്രശ്രവണം എങ്ങനെ ചെയ്യണമെന്ന് ഭാഗവതം തുടങ്ങുമ്പോ തന്നെ ശ്രീശുകൻ പറഞ്ഞു, ശാബ്ദസ്യ ഹി ബ്രഹ്മണ യേശ പന്ഥ എൻ നാമഭി ധ്യായതി ധീരപാർത്ഥി. കുറെ വർത്തമാനം പറഞ്ഞു കഴിയുമ്പോൾ നമ്മള് അർത്ഥമുള്ളതും അർത്ഥമില്ലാത്തതും ഒക്കെ വിളിച്ചു പറയും. അതുകൊണ്ട് തന്നെ വേണ്ട വിധത്തില് വസ്തുവിനെ ഗ്രഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് വസ്തുവിനെ സാരം മാത്രം എടുത്ത് കേൾക്കുക, എന്നിട്ട് ഒരേ രീതിയിൽ ശ്രവണം ചെയ്ത് പതുക്കെ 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 തെളിച്ച് നമ്മളുടെ ഉള്ളിൽ തന്നെ പരമഭദ്രമായ ആ പൂർണ്ണ വസ്തുവിനെ, ഞാൻ എന്നുള്ള അനുഭവത്തിന്റെ ഉണ്മയായ സ്വരൂപത്തിനെ നമുക്ക് കിട്ടിയിട്ടുള്ളതാ. ഒന്നും വേണ്ട, ദേഹം മനസ്സ് ഇതിനൊക്കെ അപ്പുറം ഞാൻ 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 എന്ന അനുഭവം നമുക്ക് ഒരു കാലത്തും മാറാതെ നിൽക്കണം. ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം എന്ന അവസ്ഥകളൊക്കെ ശരീരം മാറി വരുമ്പോഴും ബാല്യത്തിലുള്ള ഞാൻ തന്നെയാണ് കൗമാരത്തില്, കൗമാരത്തിലുള്ള ഞാൻ തന്നെയാണ് വാർദ്ധക്യത്തില്, ഒരു മാറ്റമില്ല. ഈ അഹം എന്ന അനുഭവം, എസെൻസ്, സത്ത, അതിന്റെ പുറകിൽ മാറാതെ ഉണ്ട് എന്ന അനുഭൂതി എല്ലാവർക്കും സിദ്ധമാണ്. പക്ഷേ പാലും വെള്ളവും കലങ്ങിയ പോലെ കലങ്ങിയിരിക്കണു. ഇതിൽ നിന്നും പാല് മാത്രം എടുക്കുന്നത് കൊണ്ട് ഇതിന് ഹംസവിദ്യ എന്ന് പേര്. ഹംസങ്ങൾ ചെയ്യണ പോലെ തനിച്ചിരുന്ന് ഏകാന്തത്തിലിരുന്ന് പതുക്കെ പതുക്കെ ശ്രദ്ധിച്ച് എന്താണ് ഈ ഞാൻ, ഞാൻ എന്ന് പറയുന്ന ഈ അനുഭവത്തിന്റെ സ്വരൂപം എന്താണ് എന്ന് അറിഞ്ഞ് അനുഭവിച്ച് എപ്പോഴാണോ നമ്മൾ ആ സത്യത്തിനെ കണ്ടുകഴിഞ്ഞാൽ ഇനി സമാധി ധ്യാനമൊന്നും വേണ്ട. അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയാം അതിൽ നിന്നാണ് ഈ മനസ്സ് പൊന്തണത്, അതിൽ നിന്നാണ് ഇന്ദ്രിയങ്ങൾ ഉണ്ടാവണത്, അതിൽ തന്നെയാണ് ഈ പ്രവൃത്തികളൊക്കെ നടക്കുന്നത് എന്ന് അറിഞ്ഞു കഴിയുമ്പോ അഥ ഋഷയോ അഥ ഋഷയോ ദധുസ്ത്വയി മനോവചനാചരിതം. വാക്ക്, മനസ്സ്, ഇന്ദ്രിയങ്ങളുടെ ചേഷ്ടകളെ മുഴുവനും ഭഗവതർപ്പണം ചെയ്യാണ്. ഭൂമിയിൽ നിന്നാലും ഡാൻസ് കളിച്ചാലും കിടന്നാലും ഒക്കെ ഭൂമിയിൽ തന്നെയാണ്. അതുപോലെ വേദവാക്യങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് നമുക്ക് സത്യത്തിനെ ബോധിപ്പിച്ചിരിക്കുന്നത് ഒരിക്കലും അന്യഥ ആയിത്തീരില്ല എന്നുള്ളത് കൊണ്ട് കഥമയഥാഭവന്തി ഭുവി ദത്തപദാനി നൃണാം. ഇത് അറിഞ്ഞിട്ട് ഋഷികൾ ഈ സത്യത്തിൽ ശ്രദ്ധ വെച്ചുകൊണ്ട് ലോകകാര്യം നടത്തും. അങ്ങനെ സാധിക്കോ എന്ന് വെച്ചാൽ സാധിക്കുന്നതാണ്. കുമ്പാട്ടം ചെയ്യുന്ന സ്ത്രീ തലയിൽ കുംഭം വെച്ചിട്ട് ഒരു താലത്തില് കാലും വെച്ച് പാട്ടിനനുസരിച്ച് രാഗത്തിനനുസരിച്ച് മുദ്രകളൊക്കെ കാണിച്ച് തന്മയഭാവത്തോടുകൂടെ നർത്തനം ചെയ്യുമ്പോഴും തലയിലുള്ള കുംഭം വീഴാതിരിക്കാൻ ശ്രദ്ധിക്കണ പോലെ നല്ല കുശലനായ സമർത്ഥനായ ഭക്തൻ, യോഗി, ജ്ഞാനി ഈ ലോകത്തിൽ വ്യവഹരിക്കണമെന്ന്. എങ്ങനെയാന്ന് വെച്ചാൽ പുംഖാനുപുംഖ വിഷയേക്ഷണ തത്പരോപി ബ്രഹ്മാവലോക ധിഷണാം ന ജഹാതി യോഗി സംഗീത താള ലയ നൃത്യ വശം ഗതാപി മൗലിസ്ത കുംഭ പരിരക്ഷണധീഹി നടീവ. സംഗീത താള ലയ നൃത്യ വശങ്കത, പാട്ടിനും താളത്തിനും ലയത്തിനും ഒക്കെ വശങ്കതയാണ്, ഒന്നും മാറി നിൽക്കണില്ല, അതിൽ കംപ്ലീറ്റ് ആയിട്ട് വീഴാണ്. ഒരു അറിയേണ്ട അറിഞ്ഞ ആള് കുടുംബസ്ഥനാണെങ്കിൽ കുടുംബത്തിൽ, അയാൾക്ക് സാമൂഹികമാണെങ്കിൽ സാമൂഹികം, എന്ത് പ്രവൃത്തിയാണോ ആ പ്രവൃത്തിയിൽ താൻ തന്മയിച്ചാൽ പോലും ഇത് മറന്നുപോല. എങ്ങനെയാന്ന് വെച്ചാൽ പെൺവേഷം കെട്ടിയ ഒരു പുരുഷൻ എത്ര തന്മയത്തോടുകൂടെ നാടകത്തിൽ നടിച്ചാലും സ്ത്രീയെ പോലെ തന്നെ ഭാവനകളൊക്കെ ചെയ്താലും താൻ പുരുഷനാണെന്നുള്ളത് മറക്കണമെന്ന് ശ്രമിച്ചാൽ പോലും സാധിക്കാത്തതുപോലെ ഈ സത്യത്തിനെ ഒരിക്കൽ കണ്ടുകഴിഞ്ഞാൽ പിന്നെ അനിച്ഛന്ന് അഭിവിമുച്ഛതേ എന്നാണ്. ഇയാൾക്ക് വേണ്ടാന്ന് വെച്ചാൽ ഇത് മറന്നുപോല. കാരണം ബുദ്ധിയുടെ മണ്ഡലത്തിലല്ല ഇത് വരണത്, മനസ്സിന്റെ മണ്ഡലത്തിലല്ല. ബുദ്ധിയുടെ മണ്ഡലത്തിലാണെങ്കിൽ ഒരു അൽഷിമേഴ്സ് വന്നാൽ മതി പോകും, ബോധക്കേട് വന്നാൽ മതി പോകും. മനോമണ്ഡലത്തിലാണെങ്കിൽ നമുക്കറിയാം മനസ്സ് സദാ ചഞ്ചലമാണ്, ഇത് തന്നിൽ തന്നെയാണ് വരുന്നത്. അതുകൊണ്ടാണ് ഹരിനാമകീർത്തനകാരൻ ബോധം വരുത്തുവതിനാളായി നിന്ന് പരമാചാര്യരൂപ ഹരിനാരായണായ നമഃ. തന്നിൽ തന്നെയാണ് വരുന്നത്, അത് ഗുരു ശിഷ്യൻ വേറെ താൻ വേറെ എന്ന് കാണാതെ പൂർണമായിരുന്നു പറയുമ്പോ ചിലർക്ക് തൽക്കാലത്തേക്കും ചിലർക്ക് അപ്പൊ തന്നെ പൂർണമായും അനുഭവം ഉണ്ടാവും. ആ അനുഭവം നമുക്ക് സിദ്ധമാണ്, നമുക്ക് ഉള്ളതാണ്. അത് അറിയാൻ സാധിച്ചിട്ടില്ലെങ്കിലോ ആവർത്തി
വീണ്ടും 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 ആവർത്തിച്ച് ശ്രവണം ചെയ്യാം. ആവർത്തിർ അസകൃതുപദേശാദന, അറിയുന്നവരെ അനുഭവം വരുന്നവരെ ശ്രവണം ചെയ്യാം. നമ്മൾ ജപവും മറ്റു സാധനങ്ങളും ഒക്കെ ചെയ്യുന്നത് ശ്രവണത്തിന് നമ്മളെ പക്വപ്പെടുത്താനാണ്. നമ്മൾ ശ്രവണത്തിന് പക്വമായാൽ ശുശ്രൂഷുഭി തക്ഷണാത്, ശ്രവണം ചെയ്യുന്നവർക്ക് ആ ക്ഷണം മുതൽക്ക് ഭഗവാൻ സിദ്ധമായി അനുഭവത്തിൽ വരും. ആ അനുഭവമാണ് ഇവിടെ പറഞ്ഞത്. കിമുത പുനഃസ്വധാമ വിദ്യുതാശയ കാലഗുണാഹ പരമഭജന്തിയേ പദം അജസ്രസുഖാനുഭവം. നിത്യസുഖാനുഭവമായ പദത്തിനെ ആ ജ്ഞാനികൾ അനുഭവിക്കണോ? ആ അനുഭവം വന്നിട്ടില്ലെങ്കിലോ ആ മഹത്തുക്കളുടെ പരമഭാഗവതന്മാരുടെ കഥകള്, ഭഗവാന്റെ ലീലകൾ, ഭാഗവതം എന്ന് വെച്ചാൽ ഭഗവാന്റെ കഥകൾ മാത്രമല്ല, ഭാഗവതാനാം ചരിതം ഭാഗവതം. ഇതി തവ സൂരയസ്ത്രിയധിപതേ അഖില ലോകമലക്ഷപണ കഥാമൃതാബ്ദിമവകാഹ്യ തപാംസി ജഹുഹു. ആ ഭഗവത് കഥാമൃതാബ്ദി ആ സമുദ്രത്തില് ഇഴുകിച്ചേർന്നാൽ താപമൊക്കുള്ളെന്ന് പോകുന്നു. തപാംസി ജഹുഹു. നമുക്ക് ഭഗവത് കഥാശ്രവണം കൊണ്ട്, ഭഗവത് നാമ സങ്കീർത്തനം കൊണ്ട് ചിത്തം ശുദ്ധമാവണം. ചിത്തം ശുദ്ധമായാൽ ശ്രവണം ചെയ്യാൻ സാധിക്കും. ശ്രവണം ചെയ്താൽ കയ്യിലിരിക്കുന്ന നെല്ലിക്ക പോലെ, ഹസ്താമലകം പോലെ, അതിനേക്കാൾ അടുത്ത് നമ്മളിൽ തന്നെ നമ്മളായി ഭഗവാനെ നമ്മൾ കാണും. ഭിദ്യതേ ഹൃദയഗ്രന്ഥി ഛിദ്യന്തേ സർവസംശയാ ക്ഷീയന്തേ ചാസ്യ കർമാണി ദൃഷ്ടയേവ ആത്മനി ഈശ്വരേ. തന്നിൽ ഭഗവാനെ കണ്ടു കഴിയുമ്പോൾ അയാൾ വിമുക്തനാവും, ജീവൻ മുക്തനാവും. പരമശാന്തി, ശാന്തി, ശാന്തി, അവിച്ഛിന്നമായ ശാന്തി, അഖണ്ഡമായ ശാന്തി, അപരിമിതമായ ശാന്തി, ചിത്സുഖം, ആനന്ദം, അളവില്ലാത്ത ആനന്ദം. എന്നുവെച്ചാൽ ആ ആനന്ദത്തിന് ഒരു പരിധിയില്ല. ആ ആനന്ദം നമുക്ക് സ്വാനുഭവമായിട്ട് സിദ്ധിക്കും. സിദ്ധിക്കുമെന്ന് ഉറപ്പ് പറയാൻ കാരണം സിദ്ധിച്ചതാണത്. ഇത്തിരി അങ്ങടെ അജ്ഞാനം നീക്കിയാൽ മതി, അതുണ്ട്. ഇത് വിഷമാണെന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കരുത്. കാരണം ഇത് വിഷമാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഇവിടെ വന്ന് ഇരിക്കേണ്ട ആവശ്യമില്ല. അതിന് ഇത് വിഷമാണെങ്കിൽ നമ്മൾ ഇവിടെ വരേണ്ട ആവശ്യമില്ല. പ്രഹ്ലാദൻ അനുഭവമുള്ള ആള് പറയണു, നഹി അച്യുതം പുരിണയത്തോ ബഹു ആയാസോ അസുരാത്മജ. കൃഷ്ണനെ കിട്ടാൻ എന്ത് ബുദ്ധിമുട്ട്? ആത്മത്വാ സർവഭൂതാനാം സിദ്ധത്വാദിഹ സർവത. കൃഷ്ണൻ ആത്മാവാണ്, കിട്ടിയിട്ടുള്ള വസ്തുവാണ്. പ്രത്യേകാത്മസ്വരൂപേണ ദൃശ്യരൂപേണ ച, ഉള്ളില് പ്രത്യേകാത്മാവായും പുറമേക്ക് ദൃശ്യപ്രപഞ്ചമായും അവനാണ് ഉള്ളത്. അറിയണില്ലെങ്കിൽ അറിഞ്ഞോളാണ്, അറിയാനായിട്ട് കേൾക്കുക. ഈ ലക്ഷ്യം വെച്ചുകൊണ്ട് കേൾക്കുകയാണെങ്കിൽ ശ്രവണം കൊണ്ട് തന്നെ കാര്യം നടക്കും. ശബ്ദത്തിന് അചിന്ത്യമായ ശക്തിയുണ്ട്. അജ്ഞാനം നീക്കി നമ്മളെയൊക്കെ നിരാവരണ ദൃഷ്ടികളാക്കാനുള്ള ശക്തി ശബ്ദത്തിനുണ്ട്. പക്ഷേ നമുക്ക് ഉദ്ദേശശുദ്ധി വേണം. ഈ ലക്ഷ്യം വേണം എന്നുള്ള ദാഹം, മുമുക്ഷുത്വം വേണം. പരീക്ഷത്തിനെ പോലെ വിമർശിതവും ഹേയതയാ പുരസ്താ. പണ്ടേ ഇതൊക്കെ കള്ളമാണെന്ന് അറിഞ്ഞതാണ്. ഇപ്പൊ എനിക്ക് ഭഗവാനെ വേണമെന്ന് പറഞ്ഞ് ഇരിക്കാനുള്ള ആ ഭാവം ഉണ്ടെങ്കിൽ വേണ്ട വിധത്തിൽ കേട്ടാൽ, വേണ്ട ഭാവത്തോടുകൂടെ കേട്ടാൽ, ശ്രവണം ചെയ്താൽ സത്യം, സത്യസ്വരൂപനായ ഭഗവാൻ നമ്മളുടെ ഹൃദയത്തിൽ പ്രകാശിക്കും. നമ്മളുടെ സ്വസ്വരൂപമായി പ്രകാശിക്കും, ആനന്ദ സ്വരൂപമായി പ്രകാശിക്കും. ആ സത്യമാണ് കൃഷ്ണാവതാരത്തിൽ അവതരിച്ചത്. സത്യവ്രതം സത്യപരം ത്രിസത്യം സത്യസ്യ യോനിം നിഹിതം ച സത്യം സത്യസ്യ സത്യം ഘൃതസത്യനേത്രം സത്യാത്മകം ത്വാം ശരണം പ്രപന്നാഹം സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഇത്രനേരം വേദസ്തുതി ശ്രുതിഗീത ആണ് പറഞ്ഞത്. അതിൽ ഒന്നോ രണ്ടോ ശ്ലോകങ്ങൾ അല്പം തൊട്ടു നോക്കാനേ സാധിച്ചുള്ളൂ. കഴിഞ്ഞ പ്രാവശ്യം തൃശ്ശൂര് പ്രഭാഷണത്തിൽ ശ്രുതിഗീത ആരംഭിച്ചിട്ടുണ്ട്. ഒരു 10 ശ്ലോകത്തോളം പറഞ്ഞു എന്നാ തോന്നണത്. പതുക്കെ പറഞ്ഞു പോയാൽ സാധിക്കും. എന്തായാലും ഇവിടെ അത്ര ഉദ്ദേശിച്ചില്ല. അത് മനനം ചെയ്യാൻ എല്ലാവർക്കും ഭഗവാൻ ഒരു പ്രചോദനം തരട്ടെ എന്നേ ഉദ്ദേശിച്ചുള്ളൂ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം.